ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓണാക്കിയിരിക്കണം. ശ്രീകൃഷ്ണ. ഓം നഗ്നവനതിമിരാന്തസ്യാനാലാർച്ചനാശലാകയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനുഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഉപഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്താ രാധാ കാന്താ നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിവൈഭവം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോ ഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം. ഗുരവോ രസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദനാ മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമുസ്തേ. തന്ത്ര ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 4 ശ്രീ നാരദ ആഗമനം. നമ്മൾ ആദ്യത്തെ 3 അധ്യായങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ 4ാമത്തെ അധ്യായത്തിലേക്കാണ്. അടുത്ത ആഴ്ച എല്ലാവർക്കും പരീക്ഷയാണ്. ശ്ലോക പരീക്ഷയും എഴുത്ത് പരീക്ഷയും ഒന്നിച്ച് വെക്കാം നമുക്ക്. നാരദ ആഗമനം. നാരദ മഹർഷിയുടെ വരവാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ ഭാഗവതത്തിന്റെ ആവിർഭാവം ഇതൊക്കെ ഈ ഒരു അധ്യായത്തിലാണ് വരുന്നത്. നൈമിഷാരണ്യ ഋഷിമാരുടെ 6 ചോദ്യങ്ങളും ശീലസൂത ഗോസ്വാമിയുടെ ഉത്തരങ്ങളും ആണ് അധ്യായം 1 മുതൽ 3 വരെ. ആദ്യത്തെ അധ്യായത്തില് ഈ 6 ചോദ്യങ്ങൾ ചോദിക്കുകയാണ് നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി ഋഷിമാര് സൂത ഗോസ്വാമിയുണ്ട്. പിന്നെ സൂത ഗോസ്വാമി പറയുന്ന ഉത്തരങ്ങളാണ് 2ാമത്തെയും 3ാമത്തെയും അധ്യായങ്ങളിൽ നമ്മൾ കണ്ടത്. ശ്രീമദ് ഭാഗവതത്തിന്റെ ചരിത്രമാണ് അധ്യായം 4 മുതൽ 7 വരെയുള്ള അധ്യായങ്ങളായിട്ട് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ രചയിതാവിന്റെ ചരിത്രം. ശ്രീമദ് ഭാഗവതം എഴുതാൻ അദ്ദേഹത്തിന് പ്രചോദനം ലഭിച്ചത് എങ്ങനെ? ഇത് അധ്യായം 7 ശ്ലോകം 11 വരെ ഇത് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ശ്രീ വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതം. അദ്ദേഹം എന്ത് കാരണം കൊണ്ട് ശ്രീമദ് ഭാഗവതം എഴുതി എന്നതിനെ കുറിച്ച് അവിടം വരെ പറയും. മഹാരാജാവ് പരീക്ഷത്തിന്റെ ചരിത്രം. പരീക്ഷിത് രാജാവിന്റെ ജനനം, പ്രവർത്തനങ്ങൾ, മോക്ഷം അധ്യായം 7 പറയുന്നു. അതുപോലെ ശ്ലോകം 12 മുതൽ അധ്യായം 19 വരെ, അതായത് അധ്യായം 7 ശ്ലോകം 11 വരെ വ്യാസദേവനെ കുറിച്ചും വ്യാസദേവൻ ഭാഗവതം രചിക്കാനുള്ള കാരണത്തെ കുറിച്ചും പറഞ്ഞു തരാണ്. അവിടെ നിന്ന് അങ്ങോട്ട്, അതായത് 7ാമത്തെ അധ്യായം 12ാമത്തെ ശ്ലോകം മുതൽ പിന്നെ 19ാമത്തെ അധ്യായം വരെ പരീക്ഷിത് രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. ശൗനക ഋഷിമാരും സൂത ഗോസ്വാമിയോടുള്ള കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതായത് കൂടുതൽ നമ്മൾ ഈ 6 ചോദ്യങ്ങൾക്ക് അപ്പുറത്തുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട്. അതിന് സൂത ഗോസ്വാമി മറുപടി പറയുന്നു 14ാമത്തെ ശ്ലോകം മുതൽ. അതുവരെ ആരാണ് പറയുന്നത്? ശൗനകാദി മഹർഷിമാരുടെ ചോദ്യങ്ങളാണ്. കലിയുഗത്തിലെ ആളുകളോട് അനുകമ്പയോട് ശ്രീ വ്യാസദേവൻ വേദം വിഭജിക്കുന്നു.
വ്യാസദേവന്റെ അസംതൃപ്തിയും ധ്യാനം. ശ്ലോകം 26 മുതൽ 31 വരെ. നാരദമുനി വ്യാസദേവനെ സന്ദർശിക്കുന്നു. ശ്ലോകം 32 മുതൽ 33 വരെ. ഇതിൽ ഒരു പരിചയം തരാണ്. ഈ ഒരു അധ്യായത്തിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, ഏതൊക്കെ ശ്ലോകങ്ങൾ മുതൽ ഏതൊക്കെ ശ്ലോകങ്ങൾ വരെ എന്നുള്ളൊരു പരിചയം, ശ്ലോക പരിചയമാണ് ഇവിടെ ചെറിയ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 4 ശ്രീനാരദ ആഗമനം. ശ്ലോകം 1. വ്യാസ ഉവാച ഇതി ബ്രൂവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിനാം വൃദ്ധകുലപതിസൂതം ശൗനകോ ബ്രവീൽ. വർത്തനം ഭാരതമേസി ഭക്തിവേദാന്ത സംക്ഷേപം ഉപാധിച്ചു. ആ സുദീർഘമായ യജ്ഞ ആചാരങ്ങളിൽ നിരതരായ സർവ ഋഷിമാരുടെയും നേതൃത്വം വഹിക്കുന്ന അഗ്രജനും പണ്ഡിത ശിരോമണിയുമായ ശൗനക മുനി സൂത ഗോസ്വാമി അഭ്യുതം പ്രസ്താവിച്ചത് ശ്രവിക്കയാൽ അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് ഇപ്രകാരം അഭിസംബോധന ചെയ്തു. എന്താ പറയുന്നത്? വ്യാസദേവനാണ് പറയുന്നത് അല്ലെ. വ്യാസ ഉപാച എന്നാ പറയുന്നത്. വ്യാസദേവൻ എന്താ പറയുന്നത്? നേരത്തെയുള്ള അധ്യായത്തിൽ, അതായത് നമ്മൾ തൊട്ട് മുമ്പേ കടന്ന അധ്യായത്തിന്റെ അവസാനം പറഞ്ഞത് എന്താണ്? ശൗനകാദി മഹർഷിമാരോട് സൂത ഗോസ്വാമി എന്താ പറഞ്ഞത്? ഞാൻ വളരെ സശ്രദ്ധപൂർവം സുഖദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കുന്ന ശ്രീമദ് ഭാഗവതം വളരെ ശ്രദ്ധയോടുകൂടി ഞാൻ ശ്രവിച്ചിരുന്നു. എന്നിട്ട് അതേപോലെ എന്താണോ സുഖദേവ മഹർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് അത് അതേപടി ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം എന്നാണ് സൂത ഗോസ്വാമി പറഞ്ഞത് അല്ലെ. യഥാ തഥം യഥാവിധി അല്ലെ. യഥാതീതം യഥാമതി. യഥാതീതം യഥാമതി, ഇതാണ് ആ വാക്കാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞത്. യഥാതീതം യഥാമതി, എങ്ങനെയാണോ ഞാൻ ശ്രമിച്ചത് ഇതിൻ പ്രകാരം ഒരു അഡീഷൻസും ഡിലീഷൻസും ഇല്ലാതെ അതേപടി ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാം എന്ന് പറയാണ് സൂത ഗോസ്വാമി. അത് കേട്ടതിന് ശേഷമാണ് ഇവിടെ വ്യാസദേവൻ പറയുന്നു, ആ സുദീർഘമായ യജ്ഞ ആചാരങ്ങളിൽ നിരതരായ സർവ ഋഷിമാരുടെയും നേതൃത്വം വഹിക്കുന്ന അഗ്രജനും പണ്ഡിത ശിരോമണിയുമായ ശൗനകമുനി. ശൗനകാദി മഹർഷിമാര് അഗ്രജനാണ്, പണ്ഡിത ശിരോമണിയാണ്. പണ്ഡിത ശിരോമണിയുമായ ശൗനകമുനി സൂത ഗോസ്വാമി അഭ്യുതം പ്രസ്താവിച്ചത് ശ്രവിക്കയാൽ അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് ഇപ്രകാരം അഭിസംബോധന ചെയ്തപ്പോ സൂത ഗോസ്വാമി അഭിസംബോധന ചെയ്തുകൊണ്ട്, നമ്മളൊരു പ്രസംഗ വേദിയിലാണെങ്കിലും എവിടെയാണെങ്കിലും അല്ലെ, നമ്മളിവിടെ ഒരു പ്രഭാഷണമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഏതൊരു വേദിയിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വരുന്ന വിശിഷ്ട അതിഥികളെ നമ്മൾ ആദ്യം എന്താ പറയാ അഭിസംബോധന ചെയ്യും അല്ലെ. അവരുടെ മഹത്വങ്ങളെ കുറിച്ച് നമ്മൾ എടുത്തു പറയും, അതുപോലെ അവരെ സ്വാഗതം ചെയ്യും, ഇതൊക്കെ നമ്മൾ ചെയ്യില്ല. അതുപോലെ ഇവിടെ ശൗനകാദി മഹർഷിമാരായ സൂത ഗോസ്വാമിയെ അനുമോദിച്ചുകൊണ്ട് ഇപ്രകാരം അഭിസംബോധന ചെയ്തു എന്നാണ് പറയുന്നത്. ഇവിടെ ഭാവാർത്ഥത്തില് ആർക്ക് ആരെ അഭിസംബോധന ചെയ്യാം? 2 പേർക്കും, അതായത് അഭിസംബോധന ചെയ്യുന്ന ആൾക്കും അഭിസംബോധന ചെയ്യപ്പെടുന്ന ആൾക്കും 2 പേർക്കും എന്ത് വേണം? ക്വാളിറ്റീസ് ഉണ്ട് അല്ലെ. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഭാവാർത്ഥത്തിൽ പറയുന്നു, ഭാവാർത്ഥം ഭക്തി വേദാന്ത സംക്ഷേപം. പണ്ഡിത ശ്രേഷ്ഠരുടെ സദസ്സിൽ പ്രാസംഗികനെ പ്രശംസിക്കുന്നതിനും അഥവാ അഭിസംബോധന ചെയ്യുന്നതിനും അനുമോദകന് നിശ്ചിതമായ യോഗ്യതകൾ ഉണ്ടാകണം. അദ്ദേഹം നിശ്ചയമായും ഒരു ഗൃഹനാഥനും അഗ്രജനുമായിരിക്കണം. മാത്രവുമല്ല വിശാല ജ്ഞാനം ആർജിച്ച വ്യക്തിയുമായിരിക്കും. അപ്പോ ഈ 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം നിശ്ചയമായും ഒരു ഗൃഹനാഥനായിരിക്കണം, അഗ്രജനായിരിക്കണം, പിന്നെ വിശാല ജ്ഞാനം ആർജിച്ച വ്യക്തിയും ആയിരിക്കണം. കാരണം എന്തുകൊണ്ടാണ് വിശാല ജ്ഞാനം ആർജിച്ച വ്യക്തി ആയിരിക്കണം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? അവർക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ? ഈ വിനയം ഉണ്ടാവുള്ളൂ. വിനയത്തോടു കൂടി ചോദിച്ചറിയുന്ന ഒരു രീതി, അതുപോലെ അവർക്ക് ആ ഒരു ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആധ്യാത്മിക ആചാര്യങ്ങളിൽ നിന്നും എല്ലാം ഗ്രഹിക്കാൻ, ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദീക്ഷന്തിതേ നാനിന തത്വദർശിന. അപ്പോ ഈ ചോദിക്കുന്ന ആൾക്ക് ഒന്ന് വിനയം ഉണ്ടാകണം, രണ്ടാമതായിട്ട് ഈ ആധ്യാത്മിക ആചാര്യൻ യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ആളാണോ എന്ന് അറിയാനുള്ള ഒരു കഴിവുണ്ടാവണം അല്ലെ. അതിനെന്ത് വേണം? കുറച്ച് ജ്ഞാനം നമുക്ക് ഉണ്ടായേ പറ്റൂ. പിന്നെ ആ ആചാര്യനിൽ വിശ്വാസം ഉണ്ടാവണം. ആ ആചാര്യന് എന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ള പരിപൂർണ വിശ്വാസം ഉണ്ടാവണം. ഇതൊക്കെ വേണമെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് വേണം? അവശ്യം വേണ്ടുന്നതായ ജ്ഞാനം ഉണ്ടാവണം. ഇവിടെ നമ്മള് ശ്ലോകത്തിൽ കണ്ടു, നേതൃത്വം വഹിക്കുന്ന അഗ്രജനം പണ്ഡിത ശിരോമണിയുമായ ശൗനകമുനി എന്ന് എടുത്തു പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇത് നമ്മൾ അങ്ങനെയുള്ള ഒരു ആചാര്യനെ നമ്മൾ അഭിസംബോധന ചെയ്യണമെങ്കിൽ ആ വ്യക്തിക്ക് ഇങ്ങനെയുള്ള
ക്വാളിറ്റീസ് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. ശൗനക ഋഷി ഈ സർവ്വവിധ ഗുണങ്ങളും ഉള്ളവനാകിയാൽ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രവിച്ച അതേ പ്രകാരവും ശ്രീമദ് ഭാഗവതത്തെ സ്വയം സാക്ഷാത്കരിച്ച വിധത്തിലും അവതരിപ്പിക്കാനുള്ള ആഗ്രഹം ശ്രീ സുത ഗോസ്വാമി പ്രകടിപ്പിച്ചപ്പോൾ ശൗനക ഋഷി അദ്ദേഹത്തെ ശ്ലാഘിക്കാനായി പ്രാതിനിധ്യം വഹിച്ചത്. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ശൗനക മഹർഷിമാരെ ശ്ലാഘിക്കാൻ തീരുമാനിച്ചത് എപ്പോഴാണ്? യഥാതഥം ഇങ്ങനെയാണ് വാക്കത്, അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വാക്കാണത്. യഥാതീതം യഥാമത്, ഈ ഒരു വാക്കാണ് സുത ഗോസ്വാമി പറഞ്ഞത് അല്ലെ. ഞാൻ എങ്ങനെയാണോ ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്ന് കേട്ടത് അത് അതിൻ പ്രകാരം വിശദീകരിച്ച് തരാം എന്ന് പറഞ്ഞപ്പോ ആർക്ക് മനസ്സിലായി? ശൗനകാദി മഹർഷിമാർക്ക് മനസ്സിലായി ഇദ്ദേഹം അഭിസംബോധന ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ ശ്ലാഘിക്കപ്പെടേണ്ട വ്യക്തി തന്നെയാണെന്ന് ശരിക്കും മനസ്സിലായി. പിന്നെ ഇനി ആചാര്യൻ, നമ്മളൊരാളെ അഭിസംബോധന ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്തുതിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്ത് ക്വാളിറ്റി വേണം ഇതും പറയുന്നുണ്ട് പത്തോട്ടില്. അദ്ദേഹത്തിന് പൂർവ്വ ആചാര്യന്മാരിൽ നിശ്ചയമായും പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. അതേസമയം പ്രത്യേക സാഹചര്യത്തിൽ ഉചിതമായ രീതിയിൽ വിഷയത്തെ അവതരിപ്പിക്കുവാൻ കഴിയുമാറ് അത്യധികം മനോഹരമായി ഹൃദയംഗമമായി ശ്രുതാവിഷയത്തെ നിശ്ചയമായും സാക്ഷാത്കരിക്കുകയും വേണം. ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നിശ്ചയമായും സംരക്ഷിക്കപ്പെടണം. എങ്കിലും ശ്രോതാക്കൾക്ക് മനസ്സിലാകും വിധം താത്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ ശ്രദ്ധാവിഷയത്തെ അവതരിപ്പിക്കണം. എന്നാൽ നിഷ്പ്രഭമായ അർത്ഥം അതിലൊരിക്കലും തിരികെ കയറ്റരുത്. എങ്കിൽ സാക്ഷാത്കാരം എന്നതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ എന്താണ് സാക്ഷാത്കാരം എന്നും കൂടി നമുക്കത് മനസ്സിലാക്കി തരുന്നു. അതായത് ആധ്യാത്മിക ആചാര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എങ്ങനെയുള്ള ആളായിരിക്കണം? നിശ്ചയമായും ആധ്യാത്മിക ആചാര്യന്മാർ അദ്ദേഹത്തിന്റെ ഗുരുവിൽ അദ്ദേഹത്തിന് പൂർണ്ണ വിശ്വാസമുള്ള ആളായിരിക്കണം. ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള തന്റെ ഗുരുവിൽ പരിപൂർണ വിശ്വാസമുള്ള ഒരാളായിരിക്കണം ഈ ആധ്യാത്മിക ആചാര്യൻ എന്ന് പറയുന്നത്. ഇപ്പൊ എങ്ങനെയാണോ ആ ഒരു സിറ്റുവേഷനിൽ, ഇപ്പൊ നമ്മൾ പരീക്ഷിത് മഹാരാജാവിന് സുഖദേവ ബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. അതുപോലെ ശൗനകാദി മഹർഷിമാർക്ക് സൂത ഗോസ്വാമി ഉപദേശിച്ചു കൊടുക്കുന്നത് നമ്മൾ കാണുന്നു അല്ലെ. ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് എന്താണോ ആവശ്യമുള്ളത് അത് അതിൻ പ്രകാരം പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ആളായിരിക്കണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ആളായിരിക്കണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പണ്ടത്തെ കാലത്തെ കാര്യം മാത്രം നമ്മൾ പറയുമ്പോൾ നമുക്ക് ഇന്നത്തെ ആളുകൾ പെട്ടെന്ന് മനസ്സിലാവില്ല. അതേസമയം നമ്മൾ ഇന്നത്തെ സിറ്റുവേഷൻസിനനുസരിച്ച് നമ്മളത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവ് ആർക്ക് ഉണ്ടാക്കണം? ഈ പറയുന്ന ഒരു ആചാര്യന് ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഉചിതമായ രീതിയിൽ വിഷയത്തെ അവതരിപ്പിക്കുവാൻ കഴിയുമാറ് അത്യധികം മനോഹരമായി ഹൃദയംഗമമായ ശ്രദ്ധാവിഷയത്തെ നിശ്ചയമായും സാക്ഷാത്കരിക്കുകയും വേണം. അപ്പൊ ഒരു ബോറടിപ്പിക്കുന്ന ഒരു ബോറൻ പരിപാടി ആവരുത് എന്ത് ആധ്യാത്മികമായിട്ടുള്ള ഈ പ്രഭാഷണം എന്ന് പറയുന്നത്. അവർക്ക് എന്ത് തോന്നണം? അവർക്ക് രുചി ഉണ്ടാവണം അതിൽ അല്ലെ. അതിൽ താല്പര്യം ജനിക്കുമാറ് വളരെ സ്വീറ്റ് ആയിട്ട് വേണം ഒരാള് ശ്രീമദ് ഭാഗവത കഥ പറഞ്ഞു കൊടുക്കാനായിട്ട്, അവതരിപ്പിക്കാനായിട്ട്. പക്ഷേ അതുകൊണ്ട് അതിന്റെ യഥാർത്ഥ ലക്ഷ്യം അതില്ലാതെ ആവാനോ അത് തെറ്റാനോ പാടില്ല അല്ലെ. എന്താണോ ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത് അതേ രീതിയിൽ നമ്മൾ അത് മനസ്സിലാക്കി കൊടുക്കാൻ ചിലപ്പോൾ എന്തെങ്കിലും ഉദാഹരണം പറഞ്ഞാലും ഒട്ടും ഡീവിയേറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ആ പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ ഒരിക്കലും പാടില്ല ഒന്നും. അതാണ് ഇവിടെ പറയുന്നത്. നിഷ്പ്രഭമായ അർത്ഥം അതിൽ ഒരിക്കലും തിരികെ കയറ്റരുത്. അതായത് ശുകദേവ ബ്രഹ്മർഷി ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു കാര്യം അവിടെ ഒരിക്കലും ആഡ് ചെയ്ത് പറയാൻ പാടില്ല. അവിടെ എടുത്ത് പറയുന്നത്. ഈ അവസ്ഥ സൃഷ്ടിക്കാത്ത പക്ഷം പ്രാസംഗികനും ശ്രോതാക്കൾക്കും വ്യതിരിക്ത ഉദ്ദേശങ്ങളുള്ള ഭാഗവത വർണ്ണനം ഉപയോഗശൂന്യമായ കഠിനാധ്വാനം മാത്രമാകുന്നു. അപ്പൊ ഇങ്ങനെയല്ല എങ്കിൽ വെറുതെ ഒരു ടൈം പാസ് മാത്രമേ ആവുള്ളൂ ഭാഗവത കഥാശ്രവണം എന്ന് പറയുന്നത്. നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ നേതാവ് എന്ന നിലയിൽ ശൗനക മഹർഷിയുടെ യോഗ്യതകൾ: വൃദ്ധനായ അഗ്രജനായ കുലപതി, സഭാ നേതാവായ ബഹുഷയ, പണ്ഡിതനായ, ആത്മീയ വിഷയം ശരിയായി മനസ്സിലാക്കുന്നതിന്റെ പ്രാധാന്യം. അപ്പോൾ ഇവിടെ ഇതൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ആത്മീയ വിഷയം അതായത് ആത്മസാക്ഷാത്കാരം എന്താണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ എന്താണ് അഭിസംബോധന ചെയ്യാൻ, സ്തുതിക്കാൻ അല്ലെ, ആധ്യാത്മിക ആചാര്യനെ സ്തുതിക്കാൻ വേണ്ടുന്ന യോഗ്യതകൾ എന്താണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് ഗൃഹനാഥനായിരിക്കണം, അഗ്രജനായിരിക്കണം, അദ്ദേഹത്തിന് ജ്ഞാനമുണ്ടായിരിക്കണം. ശൗനക ഉവാച സൂത മഹാഭാഗ വേദനോ വദതാംബര കഥാം ഭാഗവതീം പുണ്യം യഥാഹ ഭഗവാൻ ശുകഃ.
വർത്തനം ഭാട്ടമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രതിപാദിച്ചേ ശൗനക ഋഷി അരുളി ചെയ്തു, അല്ലയോ സുത ഗോസ്വാമി, സംവദിക്കാനും വർണ്ണിക്കാനും കഴിവുള്ള സർവരിലും ആദരണീയനും മഹാഭാഗ്യവാനുമാണ് ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ സുഖദേവ ഗോസ്വാമിയാൽ വർണ്ണിക്കപ്പെട്ട ശ്രീമദ് ഭാഗവത പുണ്യ സന്ദേശങ്ങളെ ദയവായി വിശദീകരിച്ചാലും. ഓ, ഇതാണ് സ്തുതിച്ചിട്ടുള്ള, അതായത് സുത ഗോസ്വാമി. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? നമ്മുടെ ആചാര്യന്മാരെ, ആധ്യാത്മിക ആചാര്യനെ നമ്മൾ സ്തുതിക്കണം അല്ലെ? നമ്മള് വ്യാസപൂജ ദിവസങ്ങളിലൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഗുരു മഹാരാജിനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? വ്യാസപൂർണ്ണ മാതാജി കയറിയിട്ടുണ്ടോ? ഞാൻ പോസ്റ്റ് ആക്കിയിട്ടാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ ആചാര്യന്മാരെ, നമ്മുടെ ആധ്യാത്മിക ആചാര്യനെ നമ്മൾ സ്തുതിക്കാൻ ഒരു വൈമനസ്യവും നമ്മൾ കാണിക്കരുത്. കാരണം നമുക്ക് അങ്ങനെ മാത്രമേ നമുക്ക് ആധ്യാത്മികമായ പുരോഗതി ഉണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ ആദ്യം തന്നെ സുഖദേവ ബ്രഹ്മർഷി പറയാണ്, അല്ലയോ സൂത ഗോസ്വാമി, സംവദിക്കാനും വർണ്ണിക്കാനും കഴിവുള്ള സർവരിലും ആദരണീയനും. ഇപ്പോ വളരെയധികം ശ്രീമദ് ഭാഗവത കഥ ശ്രവിച്ചതും പ്രകാരം വർണ്ണിക്കാൻ കഴിവുള്ള ആളാണ്. അതുപോലെ എല്ലാവരെക്കാളും ആദരണീയനാണ്, ആ ഭാഗ്യവാനുമാണ്. ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ സുഖദേവ ഗോസ്വാമിയാൽ വർണ്ണിക്കപ്പെട്ട ശ്രീമദ് ഭാഗവത പുണ്യ സന്ദേശങ്ങൾ ദയവായി വിശദീകരിച്ചാൽ. ഇപ്പോ എങ്ങനെയാണോ സുഖദേവ ബ്രഹ്മർഷി പറഞ്ഞു തന്നിരിക്കുന്നത് അത് അതേപടി ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും എന്ന് റിക്വസ്റ്റ് ചെയ്യാണ് ശൗനകാദി മഹർഷി. സൂത ഗോസ്വാമിയെ ശൗന ഗോസ്വാമി ഇവിടെ 2 തവണ അഭിസംബോധന ചെയ്യുന്നത് വലിയ സന്തോഷത്തോടെയാണ്. ശ്രീമദ് ഭാഗവതം വ്യാജന്മാരിൽ നിന്ന് കേൾക്കാൻ. ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചവർ ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ ലീലകളെ പ്രതിപാദിക്കുന്ന അതീവ രഹസ്യമായ സന്ദേശങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. പണ്ഡിത നിർവ്യക്തിഗതവാദികൾ എന്ന് അറിയപ്പെടുന്നവർ ശ്രീമദ് ഭാഗവതം പഠിക്കാനുള്ള ശരിയായ മാർഗം പരമ്പര സമ്പ്രദായത്തിൽ നിന്നുള്ള യഥാർത്ഥ വൈഷ്ണവ ആചാര്യന്മാർ നൽകുന്ന വ്യാഖ്യാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പഠനം. ഓരോരോ സ്കന്ധമായി, ഓരോ അധ്യായമായി, ഓരോരോ ശ്ലോകമായി വായിക്കും. അപ്പോൾ എങ്ങനെയാണ് ഭാഗവതം പഠിക്കേണ്ടത് അല്ലെ? അതുപോലെ ഭാഗവതം തൊഴിലായിട്ട് സ്വീകരിക്കുന്ന നമ്മള് സപ്താഹമൊക്കെ കാണാറുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ സപ്താഹം വായനയൊക്കെ എല്ലായിടത്തും സ്ഥിരമാണ്. പക്ഷേ സപ്താഹം വായിക്കുന്നവര് പണം സ്വീകരിച്ചുകൊണ്ടാണ് അവര് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയുള്ള ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ ഭാഗവതം ശ്രവിക്കരുത് എന്നാണ് പറയുന്നത്. അത് പാമ്പ് തൊട്ട പാല് പോലെ എന്നാണ് പറയുന്നത്. പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ഗുണമുണ്ട് അല്ലെ? പക്ഷെ അതിൽ വിഷം കലർന്നു പോയാലോ അതിന്റെ ഗുണം നമുക്ക് ലഭിക്കില്ല. അത് മാത്രമല്ല ദോഷം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇപ്പൊ ഭാഗവതം ഒരിക്കലും നമ്മൾ പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മീഡിയ അല്ല. ഭാഗവതം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ? അത് നമ്മൾ ഒരിക്കലും ഒരു പ്രോഫിറ്റ് ഓറിയന്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ ഭാഗവതം ശ്രവിക്കരുത്. അത് തൊഴിലായി സ്വീകരിച്ചവര്, അതാണ് ഇവിടെ പറയുന്നത്. അല്ലാണ്ട് ജസ്റ്റ് സർവീസ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ദക്ഷിണ കൊടുത്തിട്ട് അത് സ്വീകരിക്കുന്നത് തെറ്റില്ല. ഒരു ആചാര്യൻ വന്നത് കാരണം അവരുടെ ഉപജീവനം എന്താണ്? ഇത് മാത്രമാണ് അല്ലെ? അവര് വേറെ ജോലി ചെയ്യുന്നില്ല. അപ്പൊ നമ്മളിവിടെ എല്ലാവർക്കും ആചാര്യന്മാർക്കൊക്കെ നമ്മള് സാമ്പത്തികമായ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പൊ സാമ്പത്തിക സപ്പോർട്ട് ചെയ്യുന്നതിലല്ല പ്രശ്നം, അത് ചോദിച്ചു വാങ്ങിക്കുന്നതും അത് അറിഞ്ഞു കൊടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ എടുത്തു പറയുന്നതിന്റെ കാര്യം. അങ്ങനെയുള്ള ആചാര്യന്മാർ എന്ത് ചെയ്യുന്നു വിചാരിച്ചാൽ 10ാമത്തെ സ്കന്ധത്തിലെ ഭഗവാന്റെ ലീലകൾ അല്ലെ, എസ്പെഷ്യലി രാസലീല അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഡയറക്റ്റ് കയറി സംസാരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും എന്നാണ് പറയുന്നത്. ഇപ്പോ ഈ ദശമസ്കന്ധത്തിൽ ഭഗവാന്റെ ഈ ലീലകളൊക്കെ വെക്കാൻ തന്നെ എന്താ കാരണം? ഈ 9 സ്കന്ധം വരെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഭഗവാനെ മനസ്സിലാവും അല്ലെ? ഭഗവാന്റെ ലീലകൾ കേൾക്കാനുള്ള യോഗ്യത നമുക്ക് ഉണ്ടാവണം. അപ്പോഴാണ് നമ്മളത് ശ്രവിക്കേണ്ടത്. അപ്പൊ ആ യോഗ്യതയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ 1ാമത്തെ സ്കന്ധം മുതലേ അത് പടിപടിയായിട്ട് പഠിച്ചു തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്കത് യഥാർത്ഥ രീതിയിൽ, കാരണം ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ലീലകളും എന്താണ്? അതീന്ദ്രിയ ലീലകളാണ്. അപ്പൊ നമ്മുടേതുപോലെ ഭഗവാനെ കാണാൻ ഒരിക്കലും പാടില്ല. അപ്പൊ നേരിട്ട് ദശമസ്കന്ധത്തിൽ എത്തുമ്പോൾ ഉള്ള പ്രോബ്ലം എന്താണ്? നമുക്കും ഭഗവാനും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവില്ല. ഭഗവാൻ നമ്മളെ പോലെ ഒരാളാണെന്ന് നമ്മൾ തെറ്റായി ധരിക്കും. ഇനി ഭാഗവതം പഠിക്കാനുള്ള ശരിയായ മാർഗം നമ്മൾ യഥാർത്ഥ ആധ്യാത്മിക ആചാര്യനിൽ നിന്ന്, അതായത് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് വേണം ഭാഗവതം പഠിക്കാനായിട്ട്. അത് പഠിക്കേണ്ടതോ ഓരോ സ്കന്ധം ഓരോ സ്കന്ധം ഓരോ ശ്ലോകം പടിപടിയായിട്ട് നമ്മൾ പഠിക്കണം എന്നാണ് പറയുന്നത്. സീരിയസ് ആയിട്ട് പഠിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഭാഗവതം എല്ലാ ഭാഗവും കൽക്കണ്ടം പോലെ മധുരമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നേരിട്ട് 10ാമത്തെ സ്കന്ധത്തിലേക്ക് കടക്കാൻ പാടില്ല. അതുപോലെ എവിടെ വായിച്ചാലും നമുക്ക് എന്താണ്?
അത് നമുക്ക് അതിന്റെ ഇമ്പാക്ട്, അതിന്റെ ഗുണം അത് നമുക്ക് എന്തായാലും കിട്ടും. പക്ഷെ അത് ശരിയായ രീതിയിൽ നമ്മൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഓരോ അധ്യായത്തിലെ ഓരോ ശ്ലോക വൈസ്ഡ് ആയിട്ട് നമ്മൾ പഠിക്കണം. കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാകേന ഹേതുനാ കുതഃ സംചോദിതഃ കൃഷ്ണഃ കൃതവാൻ സംഹിതാം മുനിഃ. ദർശനം ഭക്തി വേദാന്ത സ്വാമി പ്രതിപാദിച്ച് ഏത് യുഗത്തിലാണ്, ഏത് സ്ഥലത്താണ് ഇത് പ്രാഥമികമായി ആരംഭം കൊണ്ടത്? എന്തുകൊണ്ടാണ് ഇതിനെ കയ്യേൽക്കപ്പെട്ടത്? ഉത്കൃഷ്ട ഋഷിയായ കൃഷ്ണ ദ്വൈപായന വ്യാസന് ഈ സാഹിത്യ രചനയ്ക്കുള്ള പ്രചോദനം ലഭിച്ചത് എവിടെ നിന്നാണ്? നമ്മള് ശൗനകാദി മഹർഷിമാരുടെ കൂടുതൽ ചോദ്യങ്ങളാണ് അടുത്തത് എന്ന് പറഞ്ഞു അല്ലെ. ഇതില് ഈ മൂന്നാമത്തെ ശ്ലോകത്തില് ചോദിക്കുകയാണ്, ഏത് യുഗത്തിലാണ്, ഏത് സ്ഥലത്താണ് ഇത് ആരംഭിച്ചത്? ഏതാരംഭിച്ചത്? ശ്രീമദ് ഭാഗവതം ആരംഭിച്ചത്. എന്തുകൊണ്ടാണ് ഇതിനെ കയ്യേൽക്കപ്പെട്ടത്? ഉത്കൃഷ്ടനായ കൃഷ്ണദ്വൈപായന വ്യാസന് ഈ ഒരു ഗ്രന്ഥം രചിക്കാനുള്ള പ്രേരണ എവിടെ നിന്നാണ്, പ്രചോദനം എവിടെ നിന്നാണ് ലഭിച്ചത്? ഇതൊക്കെ ശൗനകാദി മഹർഷിമാര് ചോദിക്കുകയാണ് സുത ഗോസ്വാമിയോട്. തസ്യ പുത്രോ മഹായോഗി സമദ്രിം നിർവികൽപകഃ ഏകാന്തമതിരുന്നിദ്രോ ഗൂഢോ മൂഢ ഇവേയത്തെ. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രതിപാദിച്ച് അദ്വൈതത്തിൽ സദാ ഏകാഗ്രചിത്തനായ സമദ്രിക് അദ്വൈതവാദിയായ വ്യാസദേവന്റെ പുത്രൻ മഹാഭക്തനാകുന്നു. സംസാരിക പ്രവർത്തനങ്ങൾക്ക് അതീന്ദ്രിയനാണ് അദ്ദേഹം. എന്നാൽ അനാച്ഛാദനം ചെയ്യപ്പെടാത്തതിനാൽ അദ്ദേഹം അജ്ഞനായ ഒരുവനെ പോലെ കാണപ്പെട്ടു. അപ്പോ സുഖദേവ ഗോസ്വാമിയെ കുറിച്ചാണ് ഈ ശ്ലോകത്തില് ശൗനകാദി മഹർഷിമാര് പറയുന്നത്. എന്താ പറയുന്നത്? അദ്വൈതത്തിൽ സദാ ഏകാഗ്രചിത്തനായ സമദ്രിക് അദ്വൈതവാദിയായ വ്യാസദേവന്റെ പുത്രൻ. അപ്പൊ ആദ്യം പറയുന്നത് വ്യാസദേവനെ കുറിച്ചാണ്. വ്യാസദേവൻ എന്താണ്? അദ്വൈതത്തിൽ ഏകാഗ്രചിത്തനാണ്, സമദ്രിക് ആണ്, അദ്വൈതവാദിയാണ്. അങ്ങനെയുള്ള വ്യാസദേവന്റെ പുത്രൻ മഹാഭക്തനാകുന്നു. സാംസാരിക പ്രവർത്തനങ്ങൾക്ക് അതീന്ദ്രിയനാണ് അദ്ദേഹം. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹം ജന്മന മുക്താത്മാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭൗതികമായ യാതൊരു ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മാലിന്യങ്ങളോ ഒന്നും ശുകദേവ ബ്രഹ്മർഷിയെ തീണ്ടിയിട്ടില്ല. എന്നാൽ അനാച്ഛാദനം ചെയ്യപ്പെടാത്തതിനാൽ അദ്ദേഹം അജ്ഞനായ ഒരുവനെ പോലെ കാണപ്പെട്ടു. അദ്ദേഹം അനാച്ഛാദനം ചെയ്യാതിരിക്കുക പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ജഡഭരതനൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ. അദ്ദേഹം ഒരു അവധൂതനാണ്. അതുപോലെ ശുകദേവ ബ്രഹ്മർഷിയും ജന്മന ഒരു മുക്താത്മാവായിരുന്നു. അദ്ദേഹം ഡ്രസ്സൊന്നും അങ്ങനെ എന്താ പറയാ അങ്ങനെ ഡ്രസ്സൊന്നും ധരിക്കാതെ ഒരു കൗബീനം മാത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അല്ലെ. ജനിച്ച ഉടനെ തന്നെ ഇറങ്ങി. 16 വയസ്സിലാണ് അമ്മ പ്രസവിക്കുന്നത്. ആ ഇറങ്ങിയ സമയത്ത് തന്നെ ഒരു കൗബീനം മാത്രം ധരിച്ചുകൊണ്ട് പുറത്തു പോവുകയാണ് ചെയ്യുന്നത് ശുകദേവ ബ്രഹ്മർഷി. അപ്പൊ അദ്ദേഹം ഒരു അജ്ഞനായ ഒരുവനെ പോലെ കാണപ്പെട്ടു. ഭാവാർത്ഥം നോക്കാം നമുക്ക്. ശില ശുകദേവ ഗോസ്വാമി മുക്താത്മാവാകുന്നു. ആകയാൽ മായാശക്തിയുടെ കെണിയിൽ അകപ്പെടാതിരിക്കാൻ അദ്ദേഹം സദാ ജാഗരൂകനാണ്. ഭഗവത്ഗീതയിൽ ഈ ജാഗ്രത അവസ്ഥയെ സുഗ്രഹമായ രീതിയിൽ വിശദമാക്കിയിരിക്കുന്നു. മുക്താത്മാവിനും ബദ്ധാത്മാവിനും വ്യത്യസ്തങ്ങളായ കർമ്മങ്ങളാണ് ഉള്ളത്. മുക്താത്മാക്കളുടെ സ്വപ്നമാകുന്ന ആത്മീയ പ്രാപ്തിക്ക് ഉതകുന്ന പുരോഗമന പാതയിൽ മുക്താത്മാക്കൾ സദാ നിരതരായിരിക്കുന്നു. മുക്താത്മാക്കളുടെ യഥാർത്ഥ കർമ്മങ്ങളെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും ബദ്ധാത്മാക്കൾക്ക് സാധ്യമല്ല. ഇവിടെ എന്താ പറയുന്നത്? ഒരു മുക്താത്മാവിന്റെ പ്രവൃത്തിയെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും ഒരു ബദ്ധാത്മാവിന് സാധിക്കില്ല അല്ലെ. അവരുടെ ബുദ്ധി ടോട്ടലി എന്താണ്? ഈ ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിലും ഭൗതികമായ കാര്യങ്ങളിലും ഇൻവോൾവ് ആണ്. അവർക്ക് മറ്റൊരു കാര്യങ്ങൾ, അതായത് ആധ്യാത്മികമായ പുരോഗതിയോ ആധ്യാത്മികതയെ കുറിച്ചോ ഒന്നും അറിയില്ല. അവർ അജ്ഞരാണ് കംപ്ലീറ്റ്ലി. അപ്പോ ഇത് രണ്ടുപേർക്കും എന്താണ്? ഒരാളുടെ പ്രവൃത്തി മറ്റൊരാൾക്ക് സ്വപ്നം പോലെയും, അതായത് ഒരു ബദ്ധാത്മാവിന്റെ പ്രവൃത്തി ഒരു മുക്താത്മാവിനോട് സ്വപ്നം പോലെ, അതായത് ഒരു ഇല്ലാത്ത ഒന്നിനെ പുറകെ പോകുന്നത് പോലെയാണ് തോന്നുന്നത്. അതുപോലെ തിരിച്ച് മുക്താത്മാക്കളുടെ പ്രവൃത്തി ബദ്ധാത്മാക്കൾക്ക് ഒരു സ്വപ്നം പോലെയാണത്. ആവശ്യമില്ലാത്തൊരു കാര്യമല്ല. ഇവരെന്തോ കാണാത്തൊരു ദൈവത്തിന്റെ വേണ്ടിയിട്ട് അവരിങ്ങനെ എന്താ പറയാ ഭ്രാന്തമായിട്ട് അവർ പോകുന്നു എന്നാണ് ആർക്ക് തോന്നുക? ഈ ബദ്ധാത്മാക്കൾക്ക് തോന്നുക അല്ലെ. ആധ്യാത്മികമായിട്ട് പുരോഗതിയുള്ള ഒരാളെ കാണുമ്പോൾ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തി എന്താ പറയാ? അയാൾക്ക് വട്ടാണെന്ന് പറയും അല്ലെ. അത്രയും പറയാൻ അവർക്ക് ആവുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് തോന്നുന്നത് ഇവരില്ലാത്ത ഒന്നിന്റെ ഒരു സ്വപ്നം പോലെയുള്ള ഒരു കാര്യമാണ് അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. അതുപോലെ തിരിച്ചും ഇങ്ങനെയാണ്. മുക്താത്മാക്കൾക്ക് ഇവർ ഈ ഭൗതികമായിട്ടുള്ള ഈ നശ്വരമായ ഈ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ, അതിനു വേണ്ടിയിട്ടാണ് ആധ്യാത്മികമായ യാതൊരു പുരോഗതി ഇല്ലാതെ, പരമമായ സത്യം എന്താണെന്ന് തിരിച്ചറിവില്ലാതെ ഇതിനു വേണ്ടി മാത്രം പോകുന്നു. എന്നിട്ടോ ഓരോ പ്രോബ്ലംസ് അല്ലെ, നമ്മൾ ശരിയായ രീതിയിൽ നല്ലൊരു റിസൾട്ടിന് വേണ്ടിയിട്ടാവും നമ്മൾ ചെയ്യാം.
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാനൊരു കാർ വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ എന്തിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്? എനിക്ക് എല്ലായിടത്തും ഈ കാർ എടുത്തുകൊണ്ട് പോയി എല്ലാവരുടെ മുന്നിലും കാണിക്കണം, എനിക്ക് വലിയ കാറുണ്ട് അല്ലെ, എനിക്ക് ഒരുപാട് പണമുണ്ട്. പക്ഷെ ഈ കാർ ആക്സിഡന്റ് ആയിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ശാരീരികമായ വൈകല്യം സംഭവിച്ചാലോ? ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യോ അല്ലെങ്കിൽ ഇത് പ്രതീക്ഷിച്ചോ അല്ല നമ്മൾ ഈ കാർ വാങ്ങിക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെയാണ് എന്ത്, ഈ ഭൗതികമായ സുഖങ്ങളുടെ പുറകെ പോകുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോസിറ്റീവ് ആണെങ്കിലും എന്താകും, 99.99% നെഗറ്റീവ് ആയിരിക്കും. പിന്നെ 0.01% ആണ് നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ രണ്ടുപേരുടെയും പ്രവൃത്തികൾ പരസ്പരം അവർക്ക് എന്ത് തോന്നുന്നു, ഒരാള് സ്വപ്ന ലോകത്താണ് അല്ലെങ്കിൽ സ്വപ്നം പോലെയാണ് കാണുന്നത് എന്ന് വിചാരിക്കും. ശുകദേവ ഗോസ്വാമിയുടെ യോഗ്യതകൾ. മഹായോഗി, ഒരു ശ്രേഷ്ഠ സമദ്രിക്കായ നിർവികൽപ്പ പരമ അദ്വൈതവാദി. ഇത് വേർഡ് ടു വേർഡ് മീനിങ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഉന്നിത്ര ആത്മതയെ അത്യകരിച്ചു. ബദ്ധാത്മാവ് വേഴ്സസ് മുക്താത്മാവ്. ഇത് നല്ലൊരു പോയിന്റ് ആണ്, എല്ലാവരും നോട്ട് ചെയ്തോളൂ കേട്ടോ. രണ്ടുപേരും പരസ്പരം ഇടപെടലുകളെ സ്വപ്നമായി കണക്കാക്കുന്നു. അതായത് രണ്ടുപേർക്കും എന്താണ്, മറ്റൊരാളുടെ പ്രവൃത്തി സ്വപ്നമായിട്ടാണ് തോന്നുന്നത്. രണ്ടുപേരും വ്യത്യസ്ത വിഷയങ്ങളിലാണെങ്കിലും ജാഗ്രത പുലർത്തുന്നു. ഒരാൾ ഇന്ദ്രിയാസ്വാദനത്തിലും മറ്റൊരാൾ ആത്മസാക്ഷാത്കാരത്തിലും. രണ്ടുപേരും എന്താണ്, കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ അല്ലെ. ആധ്യാത്മികമായിട്ട് പുരോഗതിച്ചയാള് ആധ്യാത്മികമായ പ്രവൃത്തിയിൽ ജാഗരൂകനാണ്, ജാഗ്രത പുലർത്തുന്നുണ്ട്. ഭൗതികമായിട്ട് ആഗ്രഹമുള്ള ആള് ആ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നല്ല ജാഗ്രത പുലർത്തുന്ന ആളാണ്. ഉദാഹരണം മഹാരാജ് ജഡഭരതനെ നമുക്ക് അവധൂതനായിട്ട് പറയാം. ദൃഷ്ടാനുയാന്തമൃഷിമാത്മജമപ്യനഗ്നം ദേവ്യോ ക്രിയാ പരിദൂർണ സുതസ്യ ചിത്രം തദ്ദീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി ശ്രീകുംഭിതാനതു സൂതസ്യ വിവിക്ത ദൃഷ്ടേഹി. വർത്തനം ഭാഗം ഭക്തി വേദാന്ത സമിശ്ര പ്രഭുപാദ. തന്റെ പുത്രനെ അനുഗമിക്കുന്ന ശ്രീ വ്യാസദേവനെ ദർശിച്ചയുടൻ ശ്രീ വ്യാസദേവൻ സ്വയം നഗ്നനല്ലാതിരുന്നിട്ടും നഗ്നരായി സ്നാനം ചെയ്തുകൊണ്ടിരുന്ന സുന്ദരികളായ യുവകന്യകമാർ ലജ്ജയാൽ അവരുടെ മേനിയെ ആടകളാൽ ആവരണം ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ പുത്രൻ അതുവഴി പോയപ്പോൾ അവർ അപ്രകാരം ചെയ്തില്ല. ഇതേക്കുറിച്ച് മുനി ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രൻ പവിത്രീകരിക്കപ്പെട്ടവനാകയാൽ അവൻ അവരെ കണ്ടപ്പോൾ സ്ത്രീ എന്നും പുരുഷൻ എന്നുമുള്ള വേർതിരിവ് കാണുന്നില്ല എന്നും, എന്നാൽ മുനിക്ക് അത്തരം വേർതിരിവ് ഉണ്ടെന്നും യുവതികൾ പ്രതിവചിച്ചു. അപ്പോ ശൗനകാദി മഹർഷിമാര് തന്നെയാണ് ഇവിടെ ഈ ഒരു ശ്ലോകം പറയുന്നത്. അതായത് ഒരിക്കല് തന്റെ പുത്രനെ അനുഗമിക്കുന്ന വ്യാസദേവൻ, അതായത് ശുകദേവ ബ്രഹ്മർഷി ജന്മനാ മുക്താത്മാവായിരുന്നു അല്ലെ. വീട്ടിൽ നിന്ന് അപ്പൊ തന്നെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഇറങ്ങി പോകുന്ന മകന്റെ പുറകെ പോവാണ് വ്യാസദേവൻ, അച്ഛനായിട്ടുള്ള വ്യാസദേവൻ. അപ്പോ വ്യാസദേവൻ അങ്ങനെ പോകുമ്പോ ശുകദേവ ബ്രഹ്മർഷി ഒരു നഗ്നനാണ് അല്ലെ, നഗ്നനായിട്ട് അവധൂതനായിട്ടാണ് പോകുന്നത്. ജന്മനാ നഗ്നനായിട്ട് അങ്ങനെ പോവാണ്. പുറകിലുള്ള വ്യാസദേവനാകട്ടെ നന്നായി വസ്ത്രം ധരിച്ചിട്ടുമുണ്ട്. അപ്പോ അങ്ങനെ പോകുമ്പോ അവിടെ കുളത്തില് കുറച്ച് സ്ത്രീകള് നഗ്നരായിട്ട് കുളിക്കുകയായിരുന്നു. അപ്പൊ ആ സ്ത്രീകള് ശുകദേവ ബ്രഹ്മർഷിയെ കണ്ടപ്പോ അവർക്കൊന്നും തോന്നിയില്ല, അവരെ ഡ്രസ്സൊന്നും എടുത്ത് അണിഞ്ഞില്ല. പക്ഷെ അതേസമയം പുറകിൽ വരുന്ന വ്യാസദേവനെ കണ്ടപ്പോ അവര് വേഗം ഡ്രസ്സ് ധരിക്കുകയുണ്ടായി, അതായത് അവരെ കവർ ചെയ്യണ്ടായി. അപ്പൊ ഇതിന്റെ കാരണമാണ് ഇവിടെ പറയുന്നത്. അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ശുകദേവ ബ്രഹ്മർഷി, നമ്മളൊരു 6 മാസമോ 7 മാസമോ ആയ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് ഒരിക്കലും നമ്മുടെ ശരീരബോധത്തിലേക്ക് നമ്മൾ വരില്ല അല്ലെ. കാരണം എന്തുകൊണ്ടാണ്? അവർ ഇന്നസെന്റ് ആയിട്ടുള്ള കുട്ടികളാണ്. അതുപോലെ ശുകദേവ ബ്രഹ്മർഷിക്ക് ശരീര വ്യത്യാസം ഇല്ല, എല്ലാവരെയും ഒരുപോലെയാണ് അദ്ദേഹം കാണുന്നത്. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു, വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവശപാകേച പണ്ഡിത സമദർശിനഃ. അവർ കാണുന്നത് എല്ലാവരുടെ ഉള്ളിലുള്ള ഭഗവാനെയാണ്. അപ്പൊ നമ്മുടെ ഡ്രസ്സ് എങ്ങനെയാണോ അതുപോലെയാണ് അവർക്ക് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. പക്ഷേ വ്യാസദേവൻ എന്താണ് വ്യത്യാസം? വ്യാസദേവനാണ് യഥാർത്ഥത്തില് വേദങ്ങൾ വിഭജിച്ചിട്ടുണ്ട്, എല്ലാവരുടെയും ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ട് ശ്രീമദ് ഭാഗവതം രചിച്ച ആളാണ്. അപ്പൊ ഇത്രയും ആധ്യാത്മിക പുരോഗതിയുള്ള ആള് തന്നെയാണ് ആര്? വ്യാസദേവൻ. പക്ഷെ അദ്ദേഹം ഗൃഹസ്ഥനാണ്. അദ്ദേഹം ഗൃഹസ്ഥനായതുകൊണ്ട് അയാൾക്ക് ശാരീരിക ബോധം ഉണ്ടാവും, അതായത് സ്ത്രീ എന്നും പുരുഷൻ എന്നും ഉള്ള ഒരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ആ സ്ത്രീകള്
ഡ്രസ്സ് വെച്ച് കവർ ചെയ്തത് എന്ന് സ്ത്രീകൾ പ്രതിവചിച്ചു എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ പുത്രൻ പവിത്രീകരിക്കപ്പെട്ടവനാകിയാൽ അവൻ അവരെ കണ്ടപ്പോൾ സ്ത്രീയെന്നും പുരുഷനും എന്നുമുള്ള വേർതിരിവ് കാണുന്നില്ല എന്നും, എന്നാൽ മുനിക്ക് അത്തരം വേർതിരിവുണ്ടെന്നും സ്ത്രീകൾ പ്രതിവചിച്ചു. അപ്പോ ഗൃഹസ്ഥാശ്രമി ആയിരിക്കുമ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ചാണ് ആര് ജീവിക്കുന്നത്? വ്യാസദേവൻ ജീവിക്കുന്നത്. പക്ഷെ ശുകദേവ ഗോസ്വാമി ആരാണ്? ജന്മനാ മുക്താത്മാവാണ്. അദ്ദേഹത്തിന് സ്ത്രീ എന്നോ പുരുഷൻ എന്നോ ഉള്ള വ്യത്യാസമില്ല. വ്യാസദേവൻ അതീന്ദ്രിയ പദവിയിലാണെങ്കിലും അദ്ദേഹം ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ സാമാന്യ ആചാര മര്യാദ അനുസരിക്കാൻ മുക്താത്മാവായി ഭാവിച്ചില്ല എന്നിവിടെ പറയുന്നു ശ്രീലപ്രഭുപാദ്. ജ്ഞാനവും സാക്ഷാത്കാരവും തമ്മിലുള്ള വ്യത്യാസം. അജാമിളന്റെ പ്രത്യേക സംഭവത്തിൽ നിന്നുള്ള പ്രതികരണവും നളകൂവറിനും മണിക്കുരുവിനോടുമുള്ള നാരദമുനിയുടെ പ്രതികരണം. കഥമാലക്ഷിത പൗരൈഃ സംപ്രാപ്ത കുരുജാംഗലാൻ ഉന്മത്തമൂക ജഡവത് ചരൻ രജസാഹ്വയേം. ഭക്തിവേദാന്ത സ്വാമി പ്രഭാതിച്ചു. കുരുജാംഗല ദേശങ്ങളിൽ അലസഗമനം നടത്തിയ ശേഷം ഹസ്തിനപുര നഗരത്തിൽ, ഇന്നത്തെ ഡൽഹി, എത്തിച്ചേർന്നപ്പോൾ ഭ്രാന്തനും മൂകനും മന്ദബുദ്ധിയെ പോലെ തോന്നിപ്പിച്ച അദ്ദേഹത്തെ വ്യാസപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമിയെ നഗരവാസികൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? അപ്പോ നേരത്തെ പറഞ്ഞു, ശുകദേവ ബ്രഹ്മർഷിയെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്? അനാച്ഛാദനം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തെ കാണുമ്പോ ഒരു എന്താ പറയാ, ജഡഭരതനെ പോലെ ഒരു അവധൂതൻ എന്ന് പറയാം അല്ലെ, അവധൂതനെ പോലെയാണ് അദ്ദേഹം ഉണ്ടായത്. അപ്പൊ അദ്ദേഹത്തെ കാണുമ്പോൾ ഒരു ഭ്രാന്തന്റെ ലുക്ക് ആയിരിക്കും അല്ലെ. ഒരു അവധൂതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒട്ടും ശാരീരിക ബോധത്തിലായിരിക്കില്ല ആ വ്യക്തി. ഒരു എന്താ പറയാ, ഒരു സ്ഥിരബുദ്ധി ഇല്ലാത്ത ഒരാളെ പോലെ തോന്നിപ്പിക്കും. അപ്പൊ അതാണ് ഇവിടെ ചോദിക്കുന്നത്. അങ്ങനെ കുരുജാംഗല ദേശങ്ങളിൽ അലസഗമനം നടത്തിയ ശേഷം ഹസ്തിനപുരത്തിൽ, ഇന്നത്തെ ഡൽഹി, എത്തിച്ചേർന്നപ്പോൾ ഭ്രാന്തനും മൂകനും മന്ദബുദ്ധിയെ പോലെയും തോന്നിപ്പിച്ച അദ്ദേഹത്തെ, അതായത് ശുകദേവ ബ്രഹ്മർഷിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭ്രാന്തനെ പോലെയും മൂകനെ പോലെയും മന്ദബുദ്ധിയെ പോലെയും തോന്നിപ്പിച്ച അദ്ദേഹത്തെ നഗരവാസികൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? അപ്പൊ ഇദ്ദേഹം ശുകദേവ ബ്രഹ്മർഷിയാണ്, ഇത്രയും എന്താ പറയാ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് എങ്ങനെയാണ് ആളുകൾ തിരിച്ചറിഞ്ഞത് എന്നാണ് ഇവിടെ ശൗനക മഹർഷിമാരെ വീണ്ടും ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ പ്രഭുപാദർ പർപ്പോട്ടിൽ പറയാണ്, നമ്മള് ഒരു വ്യക്തിയുടെ അറ്റയർ നോക്കിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വേഷവിധാനോ ഇത് നോക്കിയിട്ടല്ല അവരെ എങ്ങനെയാണ് അംഗീകരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു പാണ്ഡിത്യം ഉണ്ടല്ലേ. ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയപ്പോ തൊട്ടാണ് ശുകദേവ ബ്രഹ്മർഷി ശരിക്കും ഒരു മുക്താത്മാവാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നത്. അതുവരെ അദ്ദേഹത്തിന് ജസ്റ്റ് അറ്റയർ മാത്രം നോക്കുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് പറയുന്നത്? ഭ്രാന്തനും മൂകനും മന്ദബുദ്ധിയെ പോലെയാണ് തോന്നിച്ചത്. പക്ഷെ നമ്മൾ ആ ഭാഗവതം അദ്ദേഹത്തിന്റെ ശുക മുഖത്ത് നിന്ന് വന്ന ആ ഭാഗവതം കേൾക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ജ്ഞാനം നമുക്ക് മനസ്സിലാവുന്നതും. അങ്ങനെയാണ് ശുകദേവ ബ്രഹ്മർഷിന്റെ ആ ഒരു സ്ഥാനം നമുക്ക് തിരിച്ചറിയുന്നതും അങ്ങനെയാണ് എന്ന് പറഞ്ഞതാണ്. കഥം വാ പാണ്ഡവീയസ്യ രാജർഷിർമുനിനാ സഹ സംവാദ സമഭൂതാത് യത്രൈഷാ സാത്വതി ശ്രുതിഃ. മഹാരാജാവ് പരീക്ഷിത്ത് ഈ ശ്രേഷ്ഠ ഋഷിയെ കണ്ടുമുട്ടിയതും അദ്ദേഹത്താൽ അതീന്ദ്രിയ വേദസാരം ആലാപനം സാധ്യമാക്കി തീർത്തതും എപ്രകാരമാണ്? എങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവ് ഈ ശ്രേഷ്ഠ ഋഷിയെ കണ്ടുമുട്ടി ശ്രീമദ് ഭാഗവതം ശ്രവിക്കാൻ ഇടയായത്? അദ്ദേഹത്തിൽ നിന്നും ശ്രീമദ് ഭാഗവതം അദ്ദേഹത്തിന് പറഞ്ഞു തരാൻ സാധിക്കും, അതിന് അദ്ദേഹത്തിന് കഴിവുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തോട് ഇത് റിക്വസ്റ്റ് ചെയ്തത്, പറഞ്ഞു തരാൻ പറഞ്ഞത് എങ്ങനെയാണ്? ഇത് സാധ്യമാക്കി തീർത്തത് എപ്രകാരമാണ്? അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. ശ്രീമദ് ഭാഗവതത്തെ വേദസാരമായി ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. അനധികൃതമായ വ്യക്തികൾ ശ്രീമദ് ഭാഗവതത്തെ ചിലപ്പോഴൊക്കെ കാൽപ്പനിക കഥയായി പരിഗണിക്കുന്നു. ശുകസംഹിത അഥവാ മുക്താത്മാവായ ശ്രീ ശുകദേവ ഗോസ്വാമിയാൽ വർണ്ണം ചെയ്യപ്പെട്ട വേദസ്തുതിഗീതം എന്നും ശ്രീമദ് ഭാഗവതത്തെ വിശേഷിപ്പിക്കാം. വേദങ്ങളെ സ്തുതിക്കുന്ന വേദസ്തുതിഗീതം എന്നും ശ്രീമദ് ഭാഗവതത്തെ വിശേഷിപ്പിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. സഗോദോഹന മാത്രം ഹി കേഷു ഗൃഹമേധിനാം അപേക്ഷത്തെ മഹാഭാഗഃ കുർവസ്തദാശ്രമം. ഭക്തിവേദാന്ത സ്വാമി പ്രഭാതിച്ച്. ഒരു പശുവിനെ കറക്കുന്നിടത്തോളം നേരം മാത്രമേ ശ്രീ ശുകദേവ ഗോസ്വാമി ഒരു ഗൃഹസ്ഥാശ്രമിയുടെ പടിവാതിൽക്കൽ കാത്തു നിൽക്കുക പതിവുള്ളൂ. ഗൃഹം പരിശുദ്ധമാക്കാൻ മാത്രമാണ് അദ്ദേഹം ഇപ്രകാരം ചെയ്യുന്നത്.
ഒരാൾക്ക് വേണ്ടത്ര പരിശുദ്ധി ആവശ്യമാണ്. കൃഷ്ണാബോധം നൽകുക എന്നതായിരിക്കണം ഉദ്ദേശം. ഒരു ശുദ്ധഭക്തൻ ഒരു ഗൃഹസ്ഥനെ സന്ദർശിക്കുന്നു. ഉദാഹരണം, ഒരു അഗ്നി വലിയ തോതിൽ ഇന്ധനം കത്തിക്കാൻ കഴിവുണ്ട്. അപ്പൊ ഇവിടെ എന്താ, ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഒരു പശുവിനെ കറക്കുന്ന സമയം മാത്രമേ ശുകദേവ ഗോസ്വാമി ഒരു ഗൃഹസ്ഥരുടെ വീട്ടില് പടിവാതിലുകൾ കാത്തു നിൽക്കാറുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതുപോലെയുള്ള ആചാര്യന്മാര്, അതായത് ആത്മാക്കള് അവര് ഭിക്ഷയ്ക്കായിട്ട് വരും അല്ലെ, ഗൃഹമേധികളായിട്ടുള്ള ഇവരുടെ വീട്ടിലാണ് അവര് ഭിക്ഷയ്ക്ക് വരിക. കാരണം എന്തുകൊണ്ടാണ്? ഈ ആധ്യാത്മിക ആചാര്യന്മാർ അവനവന്റെ ശരീരത്തിന്റെ പുഷ്ടിക്ക് വേണ്ടിയിട്ട് യാതൊന്നും പ്രവർത്തിക്കുന്നില്ല. അവരുടെ പ്രവൃത്തി മുഴുവൻ എന്താണ്? ആധ്യാത്മികമായ പുരോഗതിക്കും മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ പുഷ്ടിക്ക് വേണ്ടി, അതായത് ശരീരം നിലനിർത്താനുള്ള ആഹാരം കൊടുക്കേണ്ടത് ആരുടെ ഡ്യൂട്ടിയാണ്? ഗൃഹസ്ഥരുടെ ഡ്യൂട്ടിയാണ് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ വീടുകളിൽ വന്നാൽ നിൽക്കുന്ന സമയത്തിന്റെ അളവാണ് ഇവിടെ പറയുന്നത്. പശുവിനെ കറക്കുന്ന സമയം, അത്രയും സമയം മാത്രമേ അവര് ഒരു വീട്ടിൽ പോയിട്ട് ഭിക്ഷയ്ക്ക് പോയാൽ അവിടെ തങ്ങുള്ളൂ. ആ തങ്ങുന്ന സമയം ഇവരെന്താ ചെയ്യേണ്ടത്? ഇവരെന്താ ചെയ്യാ? അവരെ ആധ്യാത്മികമായ പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അത്തരത്തില് 2 തരത്തിലാണ് നമുക്ക് ഇവിടെ പുരോഗതി നമുക്ക് ലഭിക്കുന്നത്. അതായത് ഒരു ആധ്യാത്മിക ആചാര്യനെ നമ്മൾ സേവനം ചെയ്യുമ്പോൾ നമ്മൾ ഒരു ജ്ഞാനവും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ആധ്യാത്മികമായ പുരോഗതി ഉണ്ടാവും. നമ്മള് പല ക്ലാസ്സുകളിലും കേട്ടിട്ടുണ്ട്, ചില ആചാര്യന്മാര് നമ്മളെ ശിഷ്യന്മാരായിട്ട് വരുന്നവരെ വന്നു കഴിഞ്ഞാൽ അവരോട് പറയും തോട്ടം നനയ്ക്കൂ, അല്ലെങ്കിൽ തോട്ടത്തിലുള്ള പണി എന്തെങ്കിലും എടുക്കും. അപ്പൊ 3-4-5 മാസം അല്ലെങ്കിൽ 5-6 മാസമൊക്കെ അത് തന്നെ ചെയ്യിപ്പിക്കും അത്രേ. അപ്പൊ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിലൂടെ പോലും അവർക്ക് എന്താണ്? ആധ്യാത്മികമായ പുരോഗതി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് ഒരു ആധ്യാത്മിക ആചാര്യനെ നമ്മൾ ഫിസിക്കലി സർവീസ് ചെയ്യുമ്പോൾ തന്നെയും നമുക്ക് ആധ്യാത്മികമായ പുരോഗതിക്കുള്ള ജ്ഞാനം നമുക്ക് കിട്ടും. പിന്നെ രണ്ടാമതായിട്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ആധ്യാത്മിക ആചാര്യൻ ഒരിക്കലും എന്തല്ല സംസാരിക്കാം? ഗൃഹസ്ഥരുടെ കാര്യങ്ങളല്ല അല്ലെ, നമ്മുടെ സുഖ സൗകര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും അല്ല അവര് സംസാരിക്കുക. അവര് സംസാരിക്കുമ്പോൾ കുറച്ചാണെങ്കിൽ ആ കുറച്ച് എന്തായിരിക്കും പറയാ? ഭഗവാനെ കുറിച്ചായിരിക്കും പറയാ. അതുപോലെ ഇത്തരത്തിലുള്ള ആചാര്യന്മാരെ നമ്മൾ ലവമാത്ര സാധുസംഘ സർവസിദ്ധി പോയി പറയും അല്ലെ. നേരിട്ട് ഒരു സെക്കൻഡ് ഒന്ന് കാണുന്നത് പോലും എന്താണ്? അവർക്ക് ആധ്യാത്മികമായ പുരോഗതി കിട്ടാൻ കാരണമാവും. അപ്പൊ അതും എന്താണ്? ഇങ്ങനെ അദ്ദേഹത്തിന്റെ സാമീപ്യം പോലും നമ്മളെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒന്നാണ്. അപ്പൊ അവര് അവിടെ അത്ര സമയം നിൽക്കുള്ളൂ. പക്ഷെ ആ സമയം അവരെന്താണ് ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ചാണ് പ്രസംഗിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചെറിയ പർപ്പോട്ടാണ് വായിച്ചിട്ട്. ശ്രീ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ കണ്ടുമുട്ടുകയും ശ്രീമദ് ഭാഗവതം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അരമണിക്കൂറിൽ കൂടുതൽ ഗോവിനെ കറക്കുന്ന സമയം ഒരു ഗൃഹസ്ഥ ആശ്രമിയുടെയും വസതിയിൽ കാത്തു നിൽക്കുന്ന പതിവ് അദ്ദേഹത്തിനില്ലായിരുന്നു. ഭാഗ്യവാനായ ഏതെങ്കിലും ഗൃഹസ്ഥാശ്രമിയിൽ നിന്ന് മാത്രമേ അദ്ദേഹം ഭിക്ഷ സ്വീകരിക്കുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മംഗളകരമായ സാന്നിധ്യത്തിൽ ആ ഭവനങ്ങൾ പവിത്രമാക്കപ്പെട്ടിരുന്നു. ആകയാൽ ശ്രീ ശുകദേവ ഗോസ്വാമി അതീന്ദ്രിയ പദവിയിൽ സ്ഥിരീകൃതനാകയാൽ ശ്രീ ശുകദേവ ഗോസ്വാമി അതീന്ദ്രിയ പദവിയിൽ സ്ഥിരീകൃതനായ ഉത്തമ പ്രാസംഗികനാകുന്നു. പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചവരും ഭഗവത് സന്ദേശ പ്രചാരണത്തിന് സ്വജീവിതം സമർപ്പിച്ചവരും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ നിന്നും അതീന്ദ്രിയ വിജ്ഞാനത്തിൽ ഗൃഹസ്ഥാശ്രമികളെ പ്രബുദ്ധരാക്കുക എന്നതൊഴികെ ഗൃഹസ്ഥാശ്രമിയുടെ രക്ഷയുടെ അധികാരം അവർക്കില്ല എന്ന് നിശ്ചയമായി മനസ്സിലാക്കണം. ഗൃഹസ്ഥാശ്രമിയിൽ നിന്നും സ്വീകരിക്കപ്പെടുന്ന അത്തരം ഭിക്ഷ നിശ്ചയമായും ഗൃഹസ്ഥാശ്രമിയുടെ ഭവനത്തെ പവിത്രമാക്കാൻ ഉദ്ദേശിച്ചുള്ളതാകണം. സന്യാസം സ്വീകരിച്ച ഒരാൾ നിശ്ചയമായും ഗൃഹസ്ഥാശ്രമിയുടെ ലൗകിക സമ്പത്തിന്റെ വശ്യതയിൽ പ്രലോഭിതനായി സംസാരിക്ക വ്യക്തികളുടെ പാദസേവകരായി തീരരുത്. സന്യാസ ജീവിതം സ്വീകരിച്ച ഒരാൾ ഇപ്രകാരം പ്രവർത്തിക്കുന്നത് വിഷപാനം ചെയ്യുന്നതിനേക്കാളും ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും അത്യധികം ആപത്കരമാണ്. അപ്പോ നമ്മള് അങ്ങനെയുള്ള വീടുകളിൽ പോയപ്പോ അവർക്ക് നല്ല സമ്പത്തുണ്ട് എന്ന് കാണുമ്പോൾ അവിടെ പ്രലോഭിതനായിട്ട് ആ ഒരു സമ്പത്തിന് വേണ്ടിയിട്ട് അവരെ പ്ലീസ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ അതൊരിക്കലും ആർക്ക് പാടില്ല? ഒരു ആചാര്യന് പാടില്ല, ഒരു ആധ്യാത്മിക ആചാര്യന് പാടില്ല. അപ്പോ നമ്മള് ഒരു കാര്യം കൂടി പറയാൻ എന്താ വെച്ചാൽ, നമുക്ക് ഈ അജ്ഞാത സുകൃതി എന്നൊക്കെ പറയാറില്ലേ, നമ്മൾ ഇതുപോലുള്ള ആചാര്യന്മാർ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ ആധ്യാത്മികമായി ഒന്നും ചെയ്തില്ല, പക്ഷെ അവർക്ക് വേണ്ടുന്ന എന്തെങ്കിലും ഒരു സഹായം നമ്മൾ ചെയ്തു കൊടുത്താല് നമുക്ക് ഇനിയൊരു ജന്മത്തിലെങ്കിലും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടും. അതൊക്കെ അജ്ഞാത സുകൃതി എന്നൊക്കെ പറയും. അഭിമന്യുസുതം സൂത പ്രാതുർഭാഗവതോത്തമം തസ്യ ജന്മ മഹാശ്ചര്യം കർമാണി ച ഗൃണീഹിന. വർത്തനം ഭാഗം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ഒന്നാന്തരം
ഉത്തുംഗ ഭക്തനാണെന്നും അദ്ദേഹത്തിന്റെ ജന്മകർമ്മങ്ങളൊക്കെ മഹാ അത്ഭുതങ്ങളുമാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ആകയാൽ അദ്ദേഹത്തെ കുറിച്ച് ഞങ്ങൾക്ക് ദയവായി വിശദീകരിച്ചു തന്നാലും. അപ്പൊ വീണ്ടും അടുത്ത ചോദ്യം പറയാണ്, ശൗനകാദി മഹർഷിമാര് പറയാണ്, പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ഒരു ഉന്നത ഭക്തനാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ജന്മകർമ്മങ്ങളൊക്കെ മഹാ അത്ഭുതങ്ങളാണ്. അതായത് പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മത്തെ കുറിച്ചും എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ. എങ്ങനെയാണ് അശ്വത്ഥാമാവിന്റെ ആ ഒരു എന്തസ്ത്രമാണ്? ബ്രഹ്മാസ്ത്രം അല്ലെ. ബ്രഹ്മാസ്ത്രം കൊണ്ട് പൂർണ്ണമായും നശിച്ചു പോയ ഒരു ഭ്രൂണമായിരുന്നു പരീക്ഷിത് മഹാരാജാവിൻ്റെത്. ആ ഭ്രൂണത്തെ ഭഗവാനാണ് വീണ്ടും തിരിച്ച് ജീവൻ കൊടുത്തത് അല്ലെ. ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിൽ പോയി പരീക്ഷിത് മഹാരാജാവിനെ സംരക്ഷിക്കുകയുണ്ടായി. അപ്പൊ അത് വിചിത്രമാണ്. അതായത് വളരെ വിശേഷപ്പെട്ടതാണ് പരീക്ഷിത് മഹാരാജാവിന്റെ അത്ഭുതങ്ങളാണ് എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ആ ഒരു കാര്യം നമുക്ക് ദയവായി വിശദീകരിച്ച് തന്നാലും എന്ന് സുത ഗോസ്വാമിയോട് പറയാൻ. സമ്രാട് കസ്യ വാ ഹേതോഃ പാണ്ഡൂനാം മാനവർദ്ധനഃ പ്രായോപവിഷ്ടോ ഗംഗായാം അനാദൃത്യാധിരാശ്രിയം. പരീക്ഷിത് മഹാരാജാവ് സർവ്വ ഐശ്വര്യങ്ങളും അധീനത്തിലാക്കിയ പ്രബലനായ ചക്രവർത്തിയായിരുന്നു. പാണ്ഡുവംശത്തിന്റെ യശസ് ഉയർത്തും വിധം ഉത്തുംഗനായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള അദ്ദേഹം സർവ്വതും ഉപേക്ഷിച്ച് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ച് ഉപവിഷ്ടനായത് എന്തുകൊണ്ടാണ്? അതും ഒരു ശരിയായ ഒരു ചോദ്യമാണ് അല്ലെ. നമ്മൾ ഇന്നത്തെ കാലത്ത് ശരിക്കും കാണുന്ന ഒരു കാര്യമാണിത്. എന്താ ഇവിടെ ശൗനകാദി മഹർഷിമാര് പറയുന്നത്? എല്ലാ ഐശ്വര്യത്തിലും നിറഞ്ഞിരിക്കുന്ന ആളാണ് ആര്? പരീക്ഷിത് മഹാരാജാവ് അല്ലെ. കുറച്ച് സമ്പത്തോ കുറച്ച് സൗന്ദര്യമോ അല്ലെ കുറച്ച് വിദ്യാഭ്യാസം ഒക്കെ ഉണ്ടായാല് പിന്നെ അങ്ങനെയുള്ള ആളോട് നമ്മൾ ആധ്യാത്മികമായ പുരോഗതിയെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒക്കെ ഒന്ന് പോയി പറയാന്ന് വിചാരിച്ചാൽ അവരെന്താ പറയാ? നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുകയാണ്, ഇപ്പൊ നമുക്ക് വേണ്ടാത്ത ഒന്നും ഇവിടെ പറഞ്ഞു തരണ്ട, ഞങ്ങൾക്ക് അതിനൊന്നും സമയമില്ല എന്ന് പറയും അല്ലെ. അതാണ് അവർ ചെയ്യുക. അതാണ് ഇവിടെ ശൗനകാദി മഹർഷിമാര് ചോദിക്കുന്നത്. സർവ്വ ഐശ്വര്യങ്ങളുടെയും അധീനത്തിലായിരുന്നു. ഇതുപോലെ പ്രബലനായ ചക്രവർത്തിയായിരുന്നു. പാണ്ഡുവംശത്തിന്റെ യശസ് ഉയർത്തും വിധം അത്രയും പ്രശസ്തനായിരുന്നു അദ്ദേഹം. കഴിവുള്ള ആളായിരുന്നു. സമ്പത്തിന്റെ മുകളിൽ തന്നെ, അതായത് നല്ല സമ്പത്തുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ശ്രീമദ് ഭാഗവതം ശ്രവിക്കാൻ വേണ്ടി ജലപാനം പോലും ഇല്ലാതെയാണ് അദ്ദേഹം ആ 7 ദിവസം അവിടെ ഇരുന്നത്? അതെന്തുകൊണ്ടാണ് ചെയ്തത്? അങ്ങനെ ഉപവിഷ്ടനായത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദിക്കുന്നത്. നമന്തിയൽപാദനികേതമാത്മനഃ ശിവായ ഹാനീയ ധനാനി ശസ്ത്രവഃ കഥം സ വീരശ്രിയമംഗസ്ദുസ്ത്യജാം ഉപൈഷദോൽസൃഷ്ടുമഹോ സഹാസുഭിഃ. ഭക്തരം ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. പരീക്ഷിത് മഹാരാജാവിന്റെ ശത്രുക്കൾ പോലും അദ്ദേഹത്തെ വന്നു കണ്ട് അവരുടെ സമസ്ത സമ്പത്തുകളും സ്വക്ഷേമാർത്ഥം പരീക്ഷിത് മഹാരാജാവിന്റെ കാൽക്കൽ വെച്ച് വണങ്ങത്തക്ക വിധം മഹാനായ ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. പൂർണ്ണ യൗവനയുക്തനും മഹാശക്തനും പുസ്തകങ്ങളായ രാജകീയ സമ്പത്തുകൾ അധീനതയിലാക്കിയവനുമായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. ആകയാൽ എന്തുകൊണ്ടാണ് തന്റെ ജീവൻ ഉൾപ്പെടെ സർവ്വവും ഉപേക്ഷിക്കാൻ അദ്ദേഹം സന്നദ്ധനായത്? വീണ്ടും അതേ ചോദ്യം തന്നെയാണ്. അതേ ചോദ്യത്തിന്റെ ബാക്കി കൂടെ പറയാണ്. അദ്ദേഹത്തിന്റെ ശത്രുക്കളായിട്ടുള്ള രാജാക്കന്മാര് പോലും അവർക്കുള്ളതെല്ലാം എല്ലാ സമ്പത്തും പരീക്ഷിത് മഹാരാജാവിന്റെ കാൽക്കൽ വെച്ച് കൊടുക്കാൻ തയ്യാറാണ്. അത്രയും പ്രബലനായിരുന്നു ആര്? പരീക്ഷിത് മഹാരാജാവ്. പിന്നെ യൗവനയുക്തനാണ്, മഹാശക്തനും പുസ്തകങ്ങളായ രാജകീയ സമ്പത്തുകൾ, അതായത് എല്ലാ സുഖ സൗകര്യങ്ങളും ഐശ്വര്യങ്ങളും അധീനതയിലുള്ള ആളായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവ് തന്റെ ജീവനും സർവ്വതും അല്ലെ എല്ലാ സമ്പത്തും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ജലപാനം പോലും ഉപേക്ഷിച്ചുകൊണ്ടാണ് ഗംഗാ തീരത്ത് വന്നിരുന്നത്. അത് എന്തുകൊണ്ടാണ് അദ്ദേഹം അതിനൊക്കെ തയ്യാറായത് എന്നാണ് ശൗനകാദി മഹർഷിമാര് ചോദിക്കുന്നത് സൂത ഗോസ്വാമിയോട്. ശിവായ ലോകസ്യ ഭവായ ഭൂതയേ യ ഉത്തമ ശ്ലോക പരായണാ ജനാഃ ജീവന്തിനാത്മാർത്ഥമസൗ പരാശ്രയം മോച നിർവിദ്യ കുതഃ കളേവരം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ. ആരാണോ പരമദിവ്യോത്തമ പുരുഷൻ ഹേതുവായി മറ്റുള്ളവരുടെ ക്ഷേമത്തിനും പുരോഗതിക്കും സന്തോഷത്തിനുമായി സ്വജീവിതം പ്രതിജ്ഞാർപ്പിതം ചെയ്തിരിക്കുന്നത്, അവർ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങൾക്കായും ജീവിക്കുന്നില്ല. ആകയാൽ ചക്രവർത്തി സർവ്വവിധ ഭൗതിക വിഭവ അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രനായതിനാൽ
മറ്റുള്ളവരുടെ അഭയകേന്ദ്രമായി നശ്വര ശരീരത്തെ ത്യജിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ സാധ്യമാകും? അപ്പൊ ഒരു പ്രധാന ചോദ്യം ചോദിക്കുകയാണ് പരീക്ഷിത് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച്. എന്താ ഇവിടെ പറയുന്നത്? ആരാണോ പരമദിവ്യോത്തമ പുരുഷൻ ഹേതുവായി മറ്റുള്ളവരുടെ ക്ഷേമത്തിനും പുരോഗതിക്കും സന്തോഷത്തിനുമായി സ്വജീവിതം പ്രതിജ്ഞാർപ്പണം ചെയ്തിരിക്കുന്നത്, അതായത് പരീക്ഷിത് മഹാരാജാവ് ചെയ്യുന്നതൊക്കെയും എന്താണ്? തന്റെ പ്രജകൾക്ക് ക്ഷേമത്തിനായിട്ട്, അല്ലെ? വെറും സാമ്പത്തികമായ ക്ഷേമം മാത്രമല്ല, ആധ്യാത്മികമായ പുരോഗതി കൂടെ ഉറപ്പുവരുത്തുന്ന ഒരു രാജാവായിരുന്നു ആര്? പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ സർവം തന്റെ എല്ലാം ആ പ്രജകളുടെ സംരക്ഷണത്തിനായിട്ട് സമർപ്പിക്കുന്ന ഒരു രാജാവ് എന്തിനാണ് തന്റെ ശരീരം ത്യജിക്കാൻ അങ്ങനെ തയ്യാറായത്? അതായത് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഗംഗാതീരത്ത് വന്നിരുന്നത്, അല്ലെ? ജലപാനം ഉപേക്ഷിച്ചു, രാജ്യം ഉപേക്ഷിച്ചു, കുടുംബത്തെ ഉപേക്ഷിച്ചു, എല്ലാത്തിനെയും ഉപേക്ഷിച്ചാണ് അദ്ദേഹം അവിടെ ഇരുന്ന് ഭാഗവതം കേൾക്കാൻ തയ്യാറായത്. പക്ഷെ ആ അദ്ദേഹത്തിന്റെ ശരീരം കൊണ്ട് അദ്ദേഹം എന്താ ശരിക്കും ചെയ്യുന്നത്? നല്ലൊരു പ്രവൃത്തിയാണ്, അല്ലെ? അദ്ദേഹം ശരിക്കും ആ ശരീരം കാത്തുരക്ഷിക്കേണ്ട ആളാണ്. ഒരിക്കലും മരണത്തിന് വിധേയനാകേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. എല്ലാം കൊണ്ടും തന്റെ പ്രജകൾക്ക് നന്മ വരണം, അവർക്ക് ആധ്യാത്മികമായ പുരോഗതി ഉണ്ടാവണം, അവരെ സംരക്ഷിക്കണം, ഇതെല്ലാ കാര്യങ്ങളും ഒരുപോലെ ചെയ്യുന്ന ആ രാജാവ് എന്തിനാണ് തന്റെ നശ്വരമായ ശരീരത്തെ ത്യജിക്കാൻ തയ്യാറായത് എന്നാണ് ചോദിക്കുന്നത്. സാമാന്യ ജനങ്ങളുടെ ഈ ജന്മത്തിലെ മാത്രമല്ല അനന്തര ജന്മത്തിലെയും നന്മയ്ക്കായി അദ്ദേഹം സദാ ഉത്സുകനായിരുന്നു. ഗോഹത്യ അഥവാ കശാപ്പുശാലകൾ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. ഒരു വിഭാഗം ജീവികളെ സംരക്ഷിക്കുകയും മറ്റുള്ളവയെ നശിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു പക്ഷഭേദപരമായ ഭരണകർത്താവ് ആയിരുന്നില്ല അദ്ദേഹം. ഭഗവത് ഭക്തനാകിയാൽ മനുഷ്യർ, മൃഗങ്ങൾ, സസ്യങ്ങൾ എന്നിങ്ങനെ സർവ്വവിധ ജീവാത്മാക്കളുടെയും സന്തോഷത്തിനായി എപ്രകാരം യഥോചിതമായി ഭരണം നിർവഹിക്കണമെന്ന് അദ്ദേഹത്തിന് സുഗ്രാഹ്യമാണ്. സ്വതന്ത്ര സ്ഥാപിതവും സ്വവിസ്തൃതവുമാണ് സ്വാർത്ഥത. എന്നാൽ അദ്ദേഹത്തിന് ഇത് രണ്ടുമില്ലായിരുന്നു. അദ്ദേഹത്തിന് പരമസത്യത്തെ, പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുന്നതിലായിരുന്നു താല്പര്യം. രാജാവ് പരമപുരുഷന്റെ പ്രതിനിധിയാകിയ രാജാവിന്റെ താല്പര്യം നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷന്റെ താല്പര്യത്തിന് അനന്യമായിരിക്കണം. ഇതാണ് പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പ്രഭുപാദർ പർക്കോട്ടിൽ പറഞ്ഞിരിക്കുന്നതാണ്. അദ്ദേഹം എല്ലാ തരത്തിലും, അതായത് ഈ ജന്മം മാത്രമല്ല അടുത്ത ജന്മം മൂലം തന്റെ പ്രജകൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ആളായിരുന്നു. ഒരിക്കലും ഒരു വിഭാഗം മൃഗങ്ങളെ അല്ലെങ്കിൽ ജനങ്ങളെ സംരക്ഷിക്കാതെ മറ്റൊരു വിഭാഗത്തെ സംരക്ഷിക്കുക, ആ രീതിയിലായിരുന്നില്ല അദ്ദേഹം എല്ലാ ജീവജാലങ്ങൾക്കും, അല്ലെ? മനുഷ്യരാവട്ടെ, മൃഗങ്ങളാകട്ടെ, സസ്യങ്ങളാകട്ടെ, എല്ലാറ്റിനും ഒരുപോലെ സംരക്ഷണം ഉറപ്പുവരുത്തിയിട്ടുള്ള ഒരു രാജാവായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം എന്തിനാണ് ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറായത് എന്നാണ് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് അടുത്തതായിട്ട് ചോദിക്കുന്നത്. തത്സർവം ന സമാചക്ഷ്വാ പൃഷ്ടോ യതിഹ കിംചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്ദസാൽ. കഥനം ഭാഗത്ത് ഭക്തി വേദാന്ത സംശ്രവാക്കിച്ചു. ചില വേദഭാഗങ്ങൾ ഒഴികെ സർവ്വ വിഷയങ്ങളുടെയും പൊരുളിൽ താങ്കൾ വിദഗ്ധനാണെന്ന് ഞങ്ങൾക്ക് അറിവുള്ളതാണ്. ആകയാൽ ഞങ്ങൾ ഇപ്പോൾ ആരാഞ്ഞ സകല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ സുവ്യക്തമായി വിശദീകരിക്കാൻ താങ്കളാൽ സാധ്യമാണ്. സൂത ഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാരാണ് പറയുന്നത്, അല്ലെ? ചില വേദവിഭാഗങ്ങൾ ഒഴികെ എല്ലാ വിഷയത്തിലും താങ്കൾ എക്സ്പേർട്ട് ആണ്, അല്ലെ? വിദഗ്ധനാണെന്ന് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇതുവരെ ഞാൻ ചോദിച്ച എല്ലാ ചോദ്യത്തിനും വ്യക്തമായിട്ട് ഉത്തരം പറയാൻ താങ്കൾക്ക് സാധിക്കും. ഇതൊന്നും വായിച്ചില്ല, അല്ലെ? രാഹുൽ ഭാഗവതോത്തമം, ഭഗവാന്റെ ഒന്നാന്തരം ഉത്തുംഗ ഭക്തൻ. ഇത് പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പറയുന്നതാണ്. പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ഉത്തമ ഭക്തനാണെന്ന് പറയാണ്. തസ്യ ജന്മ മഹാശ്ചര്യം, അദ്ദേഹത്തിന്റെ ജന്മം മഹാ അത്ഭുതമാണെന്ന് വിശേഷിക്കപ്പെടുന്നു. അതായത് പരീക്ഷിത് മഹാരാജാവ് ഭ്രൂണം നശിച്ചു പോയോടത്തുനിന്ന് തിരിച്ചു വന്നിട്ടുള്ള ആളാണ്. കർമാണിച്ച ഗൃണീഹിന, അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ മഹാ അത്ഭുതമാണെന്ന് വിശേഷിക്കുന്നു. കർത്തവ്യബോധമുള്ളവനാണെങ്കിലും വിരക്തിയോടെ മുത്തച്ഛന്റെ രാജ്യം അദ്ദേഹത്തിന് അവകാശമായി ലഭിച്ചു. പക്ഷെ സമ്പത്തിലും ഐശ്വര്യത്തിലും അദ്ദേഹത്തിന് ആസക്തി ഉണ്ടായിരുന്നില്ല. മഹാരാജാവായ കൃഷ്ണന്റെ ശമ്യ ഭീഷ്മോക്തം അഥാച്യുതോക്തം ശ്രീമദ് ഭാഗവതം 1:10 കാൽപ്പാടുകൾ പിന്തുടരുന്നു. പിന്നെ എന്തിനാണ് അദ്ദേഹം ഈ അനുകൂല സാഹചര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഗംഗാതീരത്ത് മരണം വരെ ഉപവസിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ കാര്യം. അപ്പൊ ഇവിടെ ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോടാണ് പറയുന്നത്, ചില ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങളിലും വളരെ എക്സ്പേർട്ട് ആണ്, വിദഗ്ധനാണ് എന്ന് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ചോദിച്ച ചോദ്യത്തിനൊക്കെ താങ്കൾക്ക് ഉത്തരം തരാൻ സാധിക്കും. പർപ്പോട്ട് അതായത് ഇതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ചാല് നമ്മള്
സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാരുടെ അടുത്ത് നിന്നാണ് ഭാഗവതം ശ്രവിച്ചിട്ടുള്ളത് അല്ലെ. അദ്ദേഹം നേരിട്ട് എന്ത് പഠിച്ചിട്ടില്ല? വേദങ്ങളൊന്നും പഠിച്ചിട്ടില്ല. വേദങ്ങള് നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ, അതായത് 1-ാമത്തെ അധ്യായത്തില് 2-ാമത്തെ ശ്ലോകത്തില് നമ്മൾ എന്താ പഠിച്ചത്? ഹരികൃഷ്ണ മാതാജി എൻട്രേസ് ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അറ്റൻഡൻസ് ഇടാത്തവരുണ്ട് മാതാജി. അറ്റൻഡൻസ് എല്ലാവരും ഒന്ന് ഇടണേ. മാതാജി അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട്. എല്ലാവരും അറ്റൻഡൻസ് രജിസ്റ്റർ ചെയ്യണേ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വന്ന എന്താണ്? സൂത ഗോസ്വാമി പഠിച്ചത്, ഭാഗവതം പഠിച്ചത് ആരുടെ അടുത്ത് നിന്നാണ്? ശുകദേവ ബ്രഹ്മർഷിയുടെ അടുത്ത് നിന്നാണ് അല്ലെ. അപ്പൊ വേദങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആദ്യത്തെ അധ്യായത്തില് 1-ാമത്തെ സ്കന്ധം 1-ാമത്തെ അധ്യായം 2-ാമത്തെ ശ്ലോകത്തിൽ എന്താ നമ്മൾ പഠിച്ചത്? ധർമ്മ പ്രോഞ്ചിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാണ് അല്ലെ. ധർമ്മ പ്രോഞ്ചിത കൈതവ, അതായത് കൈതവ ധർമ്മം പ്രോഞ്ചിത, അതാണ് ശ്രീമദ് ഭാഗവതം പഠിക്കാനുള്ള ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് വേദങ്ങളിൽ എന്താ പറയുന്നത്? കൈതവ ധർമ്മം അല്ലെ. ആ കൈതവ ധർമ്മത്തെ ഉപേക്ഷിക്കുന്ന ആളാണ് ആര്? ഭാഗവതം മനസ്സിലാക്കുന്ന ആൾ. അപ്പൊ എല്ലാ കാര്യങ്ങളും എന്താണ്? എക്സ്പേർട്ട് അല്ല ആര്? സൂത ഗോസ്വാമി. ചില വേദങ്ങളിൽ ചില ഭാഗങ്ങൾ ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്ന് കേട്ടതിന് പ്രകാരം നല്ല ജ്ഞാനമുള്ള ആളാണ് ആര്? സൂത ഗോസ്വാമി. ഇവിടെ പർപ്പോട്ടിന്റെ അവസാന ഭാഗം പറയുന്നു, ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ കാലടികളെ പിന്തുടരുകയാൽ ശ്രീ സൂത ഗോസ്വാമി ഛന്ദോബദ്ധമായ വേദമന്ത്ര ഉച്ചാരണത്തിൽ വിദഗ്ധനല്ല എന്ന ഏക കാരണത്താൽ അദ്ദേഹത്തിന്റെ പദവിയെ ലവലേശവും പ്രാമുഖ്യം കുറഞ്ഞതായി കരുതരുത്. ഛന്ദോബദ്ധമായ ഉച്ചാരണം യഥാർത്ഥ സാക്ഷാത്കാരത്തെക്കാൾ അധികം പരിശീലനത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. തത്ത പറയുന്നത് പോലെയുള്ള ഉരുവിടലിനേക്കാൾ അതിരേകമായ പ്രാധാന്യം സാക്ഷാത്കാരത്തിനാകുന്നു. അപ്പോ എന്താ പറയാ, തത്ത പറയുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ വേദമന്ത്രോച്ചാരണങ്ങൾ ചെയ്യുന്നത് കാണാം അല്ലെ. അത്തരത്തിലുള്ള ഒരു ആചാര്യനായിരുന്നില്ല സൂത ഗോസ്വാമി. അതേസമയം ശരിയായ രീതിയിൽ ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്ന് ലഭിച്ച ആ ഒരു ജ്ഞാനം പറഞ്ഞു തരാനുള്ള കഴിവ് സൂത ഗോസ്വാമിക്ക് ഉണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഇവിടെ ബ്രാഹ്മണരെ കുറിച്ചും പരിവ്രാജക ആചാര്യന്മാർ, ഈ 2 കാര്യങ്ങൾ പറയുന്നു. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ റിപ്പോർട്ടിന്റെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളത് വായിക്കാം. വേദങ്ങളും പുരാണങ്ങളും തമ്മിലുള്ള വ്യത്യാസം ബ്രാഹ്മണരും പരിവ്രാജകരും തമ്മിലുള്ളതിന് സമാനമാണ്. അതായത് വേദങ്ങളും പുരാണങ്ങളും തമ്മിലുള്ള വ്യത്യാസം, വേദങ്ങൾ ബ്രാഹ്മണരും പുരാണങ്ങൾ എന്താണ്? പരിവ്രാജകർ. ആ ഒരു വ്യത്യാസമാണ് അതിനുള്ളത് എന്നാണ് പറയുന്നത്. വേദങ്ങളിൽ പ്രതിപാദിക്കുന്ന ചില സത്കർമ്മ യജ്ഞങ്ങൾ നിർവഹിക്കേണ്ടവർ ബ്രാഹ്മണരാണ്. എന്നാൽ ഏവർക്കും അതീന്ദ്ര ജ്ഞാനം പ്രസരിപ്പിക്കുകയാണ് പരിവ്രാജകന്മാർ അഥവാ പണ്ഡിത പ്രാസംഗികരുടെ ലക്ഷ്യം. ബ്രാഹ്മണർക്ക് വേദങ്ങൾ ഉച്ചരിച്ച് അങ്ങനെയുള്ള സത്കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടവരാണ്. പരിവ്രാജകർ എല്ലായിടത്തും പോയിട്ട് ഭഗവാനെ കുറിച്ച് പ്രസംഗിച്ച് എല്ലാവരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരേണ്ടവരാണ്. വേദമന്ത്ര ഉച്ചാരണത്തിൽ ബ്രാഹ്മണരുടെ അത്രത്തോളം വിദഗ്ധരല്ല എപ്പോഴും പരിവ്രാജകാചാര്യന്മാർ. അതേസമയം വേദ ആചാര അധികാരികളായ ബ്രാഹ്മണർ അണുവിട വ്യത്യാസമില്ലാതെ സ്വരാഘാതം സമ്പ്രദായികമായി പരിശീലിക്കുന്നുവെങ്കിലും സദാ ചുറ്റി സഞ്ചരിക്കുന്ന പ്രഭാഷകരെക്കാളും അധികം പ്രാമുഖ്യം ബ്രാഹ്മണർക്ക് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഇപ്പൊ 2 തരത്തിൽ അത് പറയാണ്. അതായത് ബ്രാഹ്മണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് മന്ത്രോച്ചാരണത്തിൽ എന്താണ്? എക്സ്പേർട്ട് ആണ്, അവരതില് ക്വാളിഫൈഡ് ആണ്. പക്ഷെ പരിവ്രാജകർ അതിൽ അത്രത്തോളം എക്സ്പേർട്ട് അല്ല. അവരെന്താ ചെയ്യുന്നത്? ഇവിടെ തിരിഞ്ഞല്ല ചെയ്യുന്നത്, അവരെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ പരിവ്രാജകരുടെ പ്രവൃത്തിയെ ബ്രാഹ്മണരുടേതിനോട് ഉപമിക്കുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ പരിവ്രാജകരാണ് മുമ്പിൽ നിൽക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് സദാ ചുറ്റി സഞ്ചരിക്കുന്ന പ്രഭാഷകരെക്കാളും അധികം പ്രാമുഖ്യം ബ്രാഹ്മണർക്ക് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇവിടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഇനി അടുത്തത് സൂത ഗോസ്വാമി മറുപടി പറയാണ്. ബ്രാഹ്മണർ എല്ലാത്തരം വേദമന്ത്രങ്ങളിലും ഉദ്ധരണികളിലും വിദഗ്ധരാണ്. പരിവ്രാജക ആചാര്യന്മാർ അതീന്ദ്രിയവാദികൾ. എല്ലാവർക്കും അതീന്ദ്രിയ അറിവ് പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചത് ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാരുടെ ഉച്ചാരണം ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ, അതായത് പ്രഭുപാദരുടെ ശിഷ്യന്മാരിൽ അധികം വരുന്നത് എന്താ പറയാ, ഔട്ട്സൈഡേഴ്സ് ആണ് അല്ലെ. അവർക്ക് ഉച്ചാരണം ഒരിക്കലും ശരിയായ രീതിയിലായിരിക്കില്ല. ശ്രീമദ് ഭാഗവത് 1:1-8 വേദത്വം സൗമ്യ തത്സർവം തത്വസ്തദർശന അനുഗ്രഹാത്. ഋഷിമാർ സൂത ഗോസ്വാമി മുമ്പ് മഹത്വപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് 1:4-13 ഈ ശ്ലോകം മനസ്സിലാക്കൽ. ഒരു ഭക്തന്റെ മാനസികാവസ്ഥ. എനിക്ക് കഴിവുകേടുണ്ടെങ്കിലും എന്തൊക്കെ ശ്രവിക്കുവാൻ കഴിഞ്ഞു ആത്മീയ ഗുരുവിൽ നിന്ന്, എന്തൊക്കെ സ്വാത്മീകരിക്കുവാൻ കഴിഞ്ഞു അതൊക്കെയും ഭഗവത് മഹത്വത്തിനായി
പരിശുദ്ധമായ ഭാഷയിൽ ഞാനിപ്പോൾ വിശദീകരിച്ചു. അല്ലാത്ത പക്ഷം എന്റെ സംസാരശേഷി അഭിശുദ്ധമായി തുടരും. അപ്പൊ എന്താണോ ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ശ്രമിച്ചത് അത് അതേപടി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവ്, അതാണ് ഇവിടെ പറയുന്നത്. അത് അതേപടി ഞാൻ വിശദീകരിച്ചു. അത് അങ്ങനെയല്ല എങ്കിൽ എന്റെ സംസാരശേഷി അവിശുദ്ധമായി തുടരും. അതായത് എനിക്ക് സംസാരിക്കാനുള്ള കഴിവ് ഒരു ശരിയായ രീതിയിലല്ല. എന്താണോ ശ്രമിച്ചത് അത് അതേ പ്രകാരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം എന്നാണ് അതിന്റെ അർത്ഥം. ദത്ത പറയുന്നത് പോലെയുള്ള ഉരവിടലിനേക്കാൾ അതിരേകമായ പ്രാധാന്യം സാക്ഷാത്കാരത്തിനാകുന്നു. ശ്രീമദ് ഭാഗവതത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്രോതാവിനെ കുറിച്ച് മഹാരാജാവ് പരീക്ഷിത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, പ്രഭാഷകനായ സുഖദേവ് ഗോസ്വാമിയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഇത്രയുമാണ് ഇതുവരെയുള്ള ചോദ്യങ്ങൾ. ശൗനകാദി മഹർഷിമാര് ചോദിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതുവരെ അതായത് ഈ 13 ശ്ലോകം വരെയാണ് ശൗനകാദി മഹർഷിമാരെ ചോദിക്കുന്നത്. എന്തൊക്കെയാ ചോദിച്ചത്? ശ്രീമദ് ഭാഗവതത്തിന്റെ ചരിത്രത്തെ കുറിച്ച് ചോദിച്ചു. എന്താണ് ഇതിന്റെ ചരിത്രം, എവിടെ വെച്ചാണ് എഴുതപ്പെട്ടത്, അല്ലെ എന്തുകൊണ്ട് ഇത് വന്നു എന്നൊക്കെ ചോദിച്ചു. എന്താണ് ശ്രീല വ്യാസദേവന് ഇത് എഴുതാനുള്ള പ്രചോദനം എവിടെ നിന്ന് കിട്ടി, ഇതൊക്കെ ചോദിക്കേണ്ടായി. ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്രോതാവിനെ കുറിച്ച്, അതായത് പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് ചോദിച്ചു, അല്ലെ. അദ്ദേഹത്തിന്റെ ജന്മം കർമ്മങ്ങളൊക്കെ അത്ഭുതകരമാണ് എന്ന് അറിയുന്നു. അതുപോലെ അദ്ദേഹം ശുദ്ധഭക്തനാണെന്ന് അറിയുന്നു. അതുപോലെ അദ്ദേഹത്തിന് സർവ്വ ഐശ്വര്യങ്ങളും, അതുപോലെ പ്രബലനായ രാജാവാണ്. ശത്രുക്കളായിട്ടുള്ള രാജാക്കന്മാര് പോലും തന്റെ എല്ലാ സമ്പത്തുകളും അദ്ദേഹത്തിന്റെ കാൽക്കൽ വെച്ച് കൊടുക്കുന്ന അത്ര പ്രഗത്ഭനായിരുന്നു അദ്ദേഹം, പ്രബലനായിരുന്നു അദ്ദേഹം. ഇങ്ങനെയുള്ള അദ്ദേഹം എന്തുകൊണ്ടാണ് തന്റെ എല്ലാം ഉപേക്ഷിച്ചിട്ട്, സർവ്വസമ്പത്തും ഐശ്വര്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ച്, ജലപാനം പോലും ഉപേക്ഷിച്ച് ഗംഗാ തീരത്ത് വന്നിരുന്ന് ഭാഗവതം ശ്രവിക്കാൻ തയ്യാറായത്? അതുപോലെ ശുഭദേവ ബ്രഹ്മർഷി എങ്ങനെയാണ് അദ്ദേഹം കണ്ടുമുട്ടിയത്? അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിൽ നിന്നും ശ്രീമദ് ഭാഗവതം കേൾക്കാൻ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുന്നു. അതുപോലെ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പിന്നെ എന്താ ചോദിക്കുന്നത്? അദ്ദേഹം എല്ലാവർക്കും ആധ്യാത്മികമായ പുരോഗതി, അല്ലെ, സുരക്ഷിതത്വം തന്റെ രാജ്യത്തിലുള്ള സകലർക്കും, മനുഷ്യർക്കും മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും പോലും സംരക്ഷണം നൽകുന്ന ഒരു രാജാവായിട്ടുള്ള അദ്ദേഹം എന്തിനാണ് തന്റെ ശരീരം ത്യജിക്കാൻ തയ്യാറായിട്ടുള്ളത്? പ്രഭാഷകനായ സുഖദേവ് ഗോസ്വാമിയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. അപ്പോൾ സുഖദേവ ഗോസ്വാമിയെ കുറിച്ചും ചോദിച്ചു, അല്ലെ. അദ്ദേഹം എന്താണ് അവധൂതനെ പോലെയാണ് കാണപ്പെട്ടത്. അപ്പൊ എങ്ങനെയാണ് ആളുകൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മള് ഈ ഒരു 13 ശ്ലോകം വരെ നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ശ്രീ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.